പ്രണാമം എല്ലാവർക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം എല്ലാവർക്കും. നമുക്ക് പ്രാർത്ഥനയിലേക്ക് കടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകീ. മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി. യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. വജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർവിനീതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം തദാദിശവാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം. ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിധം തം സജീവം സാദേവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം. ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം താംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വതദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരി ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാതിക്ക് ജയ ഗുരുദേവ് കി ജയ. അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമുക്ക് നാലാമത്തെ മന്ത്രത്തിലേക്ക് കടക്കാം അല്ലെ. ഇന്നലെ 3 കഴിഞ്ഞില്ല നമ്മളെ. 4 അല്ലേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതില് പറയുന്നത് നാലാമത്തെ മന്ത്രത്തിൽ പറഞ്ഞ അനേജദേകം മനസ്സോ ജവിയോ നൈനദേവാപ്നുവൻ പൂർവമർഷത് തഥാവാദോ അന്യാനദേതി തിഷ്ടത് തസ്മിന്നപമാദാരിശ തദാദി. ഇത് പറയുന്നത് വിവർത്തനത്തിൽ പറയുന്നത് സ്വതാമസ്ഥനാണെങ്കിലും പരമപുരുഷൻ മനസ്സിനേക്കാൾ വേഗത കൂടിയവനും മറ്റെല്ലാവരെ അതിക്രമിക്കാൻ കഴിയുന്നവനും ശക്തിമാന്മാരായ ദേവന്മാർക്ക് പോലും അദ്ദേഹം അപ്രാപ്യം തന്നെ. ഒരിടത്ത് സ്ഥിതനാണെങ്കിലും കാറ്റിന്റെയും മഴയുടെയും മറ്റ് ദേവതകളെയും നിയന്ത്രിക്കുന്നു. മഹത്തത്വത്തിൽ അങ്ങ് സകലതിനെയും അതിശയിപ്പിക്കുന്നു. അപ്പൊ ഈ 4ഉം 5ഉം മന്ത്രങ്ങള് ഭഗവാന്റെ ശക്തികൾ എന്താണെന്ന് നമുക്ക് പറഞ്ഞു തരാണ്. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ബുദ്ധി കൊണ്ട് ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയില്ല എന്നും കൂടി ഇതിൽ കൂടെ നമുക്ക് പറഞ്ഞു തരുന്നു. അതാണ് ഇതിൽ പറയുന്നത്. ഭഗവാന്റെ ശക്തികളെ പറ്റി പറയണമെങ്കിൽ ഭഗവാൻ സ്വധാമസ്ഥനാണെങ്കിലും ഭഗവാൻ ഒരു ധാമം ഉണ്ടെന്നും കൂടെ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാവും. ഭഗവാൻ ഒരു സ്വധാമസ്ഥൻ, പിന്നെന്താണ് പരമപുരുഷൻ, പിന്നെ മനസ്സിന്റെ വേഗത. നമ്മളെ ഏറ്റവും കൂടുതൽ വേഗത നമുക്ക് എന്താ മനസ്സാണ് അല്ലെ. ആ മനസ്സിന്റെ കൂടുതൽ വേഗത കൂടിയവനും ശക്തമാന്മാരായ ദേവന്മാർക്ക്. അപ്പൊ ദേവന്മാർ ശക്തന്മാരാണ്. അവർക്ക് പോലും ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയില്ല. പിന്നെ എന്താണ് ദേവന്മാര്, കാറ്റിന്റെയും മഴയുടെ ഒക്കെ ദേവന്മാരുണ്ട് അല്ലെ. ആ ദേവന്മാരെ നിയന്ത്രിക്കുന്നതും ഭഗവാനാണ്. ഭഗവാന്റെ മഹത്വം, ആ മഹത്വം എന്ന് പറയുമ്പോൾ എന്താണ്, അത് സകലതിനെയും അതിശയിപ്പിക്കുന്നു. കാരണം നമുക്കറിയാം, ഒരു അതിശയം എന്ന് പറയുമ്പോൾ അത്ഭുത പ്രവർത്തികൾ ചെയ്യുമ്പോഴല്ലേ നമുക്ക് അതിശയം വരുന്നത്. അതാണ് അങ്ങ് എല്ലാവരെയും അതിശയിപ്പിക്കുന്നു പറയും. അപ്പൊ അത്ഭുത പ്രവർത്തികൾ ഭഗവാൻ ചെയ്തുകൊണ്ടേയിരിക്കും. ഇതാണ് ഈ 4ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞത്. അതായത് ഭഗവാന്റെ ശക്തി എന്താണെന്ന് ഭഗവാൻ പറഞ്ഞു തരാണ് ഈ മന്ത്രത്തിൽ കൂടി. അതായത് അത് കാരണം കൊണ്ടാണ് പറഞ്ഞത് മാനസിക ഊഹാപോഹങ്ങളിലൂടെ ഭഗവാനെ അറിയാൻ കഴിയില്ല. കാരണം നമുക്ക് ലിമിറ്റഡ് ആയിട്ടുള്ള ഇന്ദ്രിയ ശക്തിയാണുള്ളത് അല്ലെ. നമുക്ക് സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നായക്ക് നായയുടെ കഴിവുണ്ടാവും അല്ലെ. ഇപ്പൊ നായ്ക്ക് നന്നായിട്ട് മണക്കാനുള്ള കഴിവുണ്ടാവും. കഴുകനാണെങ്കിൽ അവർക്ക്
പരുന്ത് അല്ലെ, അവർക്ക് കണ്ണിന്റെ ഭയങ്കര ശക്തി ഉണ്ടാവും അല്ലെ, ബാക്കി പല കാര്യങ്ങളും കുറവായിരിക്കും. അതുപോലെ മനുഷ്യന് കുറെ ലിമിറ്റേഷൻസ് ഉണ്ട്, നമുക്ക് ഇന്ദ്രിയങ്ങളുണ്ട്, നമുക്ക് ഗ്രഹിക്കാനുള്ള കഴിവ് പലതും ലിമിറ്റഡ് ആണ്. അത് കാരണം കൊണ്ടാണ് പറഞ്ഞത് നമ്മളെ ലിമിറ്റഡ് ആയിട്ടുള്ള ആ ഗ്രഹണ ശക്തി ഇതൊക്കെ വെച്ചിട്ട്, ഇന്ദ്രിയങ്ങൾ വെച്ചിട്ട് ഒരിക്കലും നമുക്ക് ഭഗവാനെ അറിയാൻ കഴിയില്ല. ഒന്നാമത്തെ കാര്യം അതാണ്. അതിന് നമ്മൾ പറയും, നമ്മൾ ചുറ്റിപ്പോ ബാക്ടീരിയ ഉണ്ട്, ബാക്ടീരിയക്ക് നമ്മൾ ഉണ്ടെന്നോ നമ്മൾ ഇങ്ങനെ ക്ലാസ് എടുക്കണുണ്ടോ എന്ന് അറിയാൻ കഴിയില്ല. അതാണ് ഭഗവാന്റെ ശക്തി നമുക്ക് ചിന്തിക്കുന്നതിന്റെ അപ്പുറം എന്ന് പറഞ്ഞത്. നമുക്ക് അതിന് ചിന്തിക്കാനുള്ള കഴിവില്ല. അതിന് മാനസിക ഊഹാപോഹങ്ങളുടെ ഭഗവാനെ അറിയാൻ കഴിയില്ല. അതാണ് ഭഗവാൻ അചിന്ത്യം എന്ന് പറയുന്നത്. ഭഗവത് കാരുണ്യത്തിൽ അവിടുത്തെ ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാനെ അറിയാൻ കഴിയുള്ളൂ. അപ്പൊ ആ ഒരു അവസ്ഥയിലേക്ക് എത്തിയാൽ മാത്രമേ നമുക്ക് ഭഗവാനെ അറിയാൻ കഴിയുള്ളൂ. ആ പരിശുദ്ധിയിലേക്ക് നമ്മൾ ചെയ്യുന്ന പരിശുദ്ധീകരണം അല്ലെ, ആ ലെവലിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഭഗവാനെ അറിയാൻ കഴിയുള്ളൂ എന്ന് പറയുന്നത്. കാറ്റിന്റെയും മനസ്സിന്റെ വേഗത്തിൽ നൂറുകണക്കിന് വർഷങ്ങൾ സഞ്ചരിച്ചാലും പരമസത്യത്തെ വളരെ വിദൂരമായി മാത്രമേ അറിയാൻ കഴിയുള്ളൂ എന്ന് ബ്രഹ്മസംഹിത വ്യക്തമാക്കുന്നു. ബ്രഹ്മസംഹിത അറിയാം നമുക്കറിയല്ലേ, ബ്രഹ്മാവ് ഭഗവാനെ സ്തുതിക്കണാണ്. അപ്പൊ അതില് വിശദമായിട്ട് പറയുന്നുണ്ട്. കാരണം എന്താണ്, അതിൽ വിശദമായിട്ട് പറയുന്നത് എന്താണ്, കാരണം വെച്ച് കഴിഞ്ഞാല് കാറ്റിന്റെ മനസ്സിന്റെ വേഗത, അതിന് ഏറ്റവും വലിയ വേഗത എന്ന് നമുക്ക് ചിന്തിക്കാം. മനസ്സിന് ഇതിന്റെ അപ്പുറത്തായിട്ടുള്ള ഒരു വേഗത ഇല്ല. അങ്ങനെ നൂറുകണക്കിന് വർഷം സഞ്ചരിച്ചാലും ഭഗവാന്റെ അടുത്തെത്താൻ കഴിയില്ല എന്ന് പറഞ്ഞു. അത്തരം ദൂരസ്ഥനാണ്. അതാണ് പ്രത്യേകത. ഭഗവാൻ എങ്ങനെയാണ്, എവിടെയാണെന്നും കൂടെ നമുക്ക് അറിയാൻ, അത് ചിന്തിക്കാനും കൂടെ നമുക്ക് കഴിയില്ല. ആ അവസ്ഥയാണ് നമ്മുടേത്. അപ്പൊ ഭഗവാൻ എന്ന് പറഞ്ഞാൽ അത്തരം ദൂരസ്ഥനാണ്, അല്ലെങ്കിൽ അത്ര അടുത്തുള്ള വ്യക്തിയുമാണ്, രണ്ടുമാണ്. അത് അടുത്ത മന്ത്രത്തിൽ പറയുന്നുണ്ട്. അപ്പൊ അത്രയാണ് ഭഗവാന്റെ അത്തരം ശക്തിവിശേഷങ്ങളാണ് ഈ മന്ത്രത്തിൽ നമുക്ക് പറഞ്ഞത്. അത് നമ്മളെ ശക്തി കൊണ്ട്, നമുക്ക് ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഒരിക്കലും അത് മനസ്സിലാക്കാൻ കഴിയില്ല. ഒരു ഭക്തൻ എന്ന് പറയുമ്പോൾ ആ ഭക്തൻ അതീന്ദ്രിയ അവസ്ഥയിലേക്ക് കടക്കും അല്ലെ, ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറമുള്ള ഒരു അവസ്ഥയിലേക്ക് കടക്കുമ്പോൾ ആ ഭക്തന് മനസ്സിലാവും. നമ്മളെ ഭൗതിക ഇന്ദ്രിയങ്ങൾ വെച്ചിട്ട് നമുക്കൊരിക്കലും ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയില്ല. അതാണ് പറഞ്ഞത്. പരംപുരുഷൻ കൃഷ്ണലോകം അല്ലെങ്കിൽ ഗോലോകം എന്നറിയപ്പെടുന്ന തന്റെ ആധ്യാത്മിക ധാമത്തിൽ സ്ഥിതനായി തന്റെ ലീലകളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഭഗവാൻ ഏത് സമയത്തും എന്താ ചെയ്യണത്, തന്റെ ലോകം, അതായത് ഗോലോക വൃന്ദാവനത്തില് ആധ്യാത്മിക ലോകത്തില് തന്റെ ലീലകളിൽ ഏർപ്പെട്ടിരിക്കുന്നു. ഭഗവാനെ പറയാ സച്ചിദാനന്ദ വിഗ്രഹ അല്ലെ. അപ്പൊ ആ ആനന്ദം, ആ എപ്പോഴും ഭഗവാൻ ആനന്ദ ലീലകളിൽ ആടിക്കൊണ്ടിരിക്കുകയാണെന്നാ പറയുന്നത്. ഒരിടത്ത് സ്ഥിരനെങ്കിലും എനിക്ക് തന്റെ ചൂടും പ്രകാശവും എല്ലാ സ്ഥലത്തും വ്യാപിക്കാൻ കഴിയുന്നത് പോലെ പ്രാപിക്കാൻ കഴിയും. അതേപോലെ സ്വധാമത്തിൽ ഇതായിരിക്കുള്ളൂ, സ്വധാമത്തിൽ ചെയ്തുകൊണ്ട് തന്നെ തന്റെ വൈവിധ്യമാർന്ന ശക്തിവിശേഷങ്ങളെ വ്യാപിക്കാൻ കഴിയും. അതായത് ഇപ്പൊ സൂര്യൻ എന്താണ്, സൂര്യന്റെ ചൂടും പ്രകാശവും എല്ലാവർക്കും വ്യാപിക്കുന്നുണ്ട്. പക്ഷെ എന്താണ്, സൂര്യൻ ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. അതേപോലെ തന്നെ ഭഗവാൻ സ്വധാമസ്ഥയിലാണെങ്കിലും ഭഗവാന്റെ വിവിധ ശക്തികൾ എല്ലായിടത്തും വ്യാപിക്കാനുള്ള കഴിവ് ഭഗവാനുണ്ട്. ഭഗവാൻ അവിടെയാണ്, ഒരു സ്ഥലത്താണെന്ന് വിചാരിച്ചാലും ഭഗവാൻ എല്ലായിടത്തും ഉണ്ട്. സൂര്യന്റെ പ്രകാശവും ചൂടും എല്ലായിടത്തും ഉള്ളതുപോലെ ഭഗവാന്റെ ശക്തി എല്ലാവിടെയും നിറഞ്ഞു നിൽക്കുന്നു എന്നാ പറയുന്നത്. പരംപുരുഷന്റെ ശക്തികളെ മൂന്നായി തരംതിരിക്കാം. ഇത് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അന്തരംഗ ശക്തി, തടസ്സ ശക്തി, ബാഹ്യശക്തി. അന്തരംഗ ശക്തി നമുക്കറിയാം, അന്തരംഗ ശക്തി എന്ന ഭഗവാന്റെ ഒരു ആധാരമാണ് അല്ലെ. ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ മുഴുവനും അന്തരംഗ ശക്തിയുടെ നിയന്ത്രണത്തിലാണ്. തടസ്സ ശക്തി എന്ന് പറയുമ്പോൾ ജീവാത്മാവ്, ബ്രഹ്മാവ് തൊട്ട് താഴത്തോളം ഉറുമ്പ് വരെയുള്ള എല്ലാ ജീവാത്മാക്കളും എന്താണ്, തടസ്സ ശക്തിയിലാണ് വരുന്നത്. ബഹിരംഗ ശക്തി ഭഗവാന്റെ പ്രകൃതി ശക്തി, ബാഹ്യശക്തി. ഇത് മുഴുവനും നിർണ്ണയിക്കുന്നത് എന്താണ്, ബാഹ്യശക്തിയാണ്, അല്ലെങ്കിൽ ബഹിരംഗ ശക്തിയാണ്, അല്ലെങ്കിൽ പ്രകൃതിയാണെന്നാ പറയുന്നത്. അങ്ങനെ മൂന്ന് തരം ശക്തി ഭഗവാൻ ഉണ്ടെന്ന് പറയും ജനറൽ ആയിട്ട് പറയുമ്പോൾ. വായു, പ്രകാശം, മഴ തുടങ്ങിയ പ്രതിഭാസങ്ങളെ നിയന്ത്രിക്കുന്നതിനും ഭരിക്കുന്നതിനും ചുമതലപ്പെട്ട ആദി ദേവതകൾ പരംപുരുഷന്റെ തടസ്സ ശക്തിയിൽപ്പെടുന്നു. അതാണ് ദേവന്മാരടക്കം, നമ്മളും ദേവന്മാരും എല്ലാവരും എന്താണ്, അത് തടസ്സ ശക്തിയിലാണ് വരുന്നത്. തടസ്സശക്തിയുടെ സാധനം നമുക്ക് നമ്മുടെ ജീവാത്മാവ് എന്ന് പറയുമ്പോൾ അത് തടസ്സശക്തി, ഭഗവാന്റെ തന്നെ ശക്തിയായ തടസ്സശക്തിയാണ് നമ്മളെല്ലാവരും. മനുഷ്യനുൾപ്പെടെയുള്ള താഴ്ന്നേരം ജീവസത്തകൾ തടസ്സശക്തിയിൽപ്പെടുന്നു. നമ്മളെല്ലാവരും തടസ്സ ശക്തിയിലാണ് വരുന്നത്. നമ്മുടെ ജീവാത്മാവ് അല്ലെ, ദേവന്റെ ജീവാത്മാവായാലും ആര് ജീവാത്മാക്കളാണെങ്കിലും അത് മുഴുവനും ഭഗവാന്റെ തന്നെ ശക്തിയായ തടസ്സ ശക്തിയിലാണ് പെടുന്നത്.
ഭൗതിക ലോകം ഭഗവാന്റെ ബാഹ്യശക്തിയുടെ സൃഷ്ടിയും, ഭൗതിക ലോകം അതാണ് ബാഹ്യശക്തിയുടെ സൃഷ്ടിയാണ്. അപ്പൊ ഭഗവാന്റെ ശക്തിയാണ് ആര്? ബഹിരംഗ ശക്തി. ഈ ബഹിരംഗ ശക്തിയാണ് പിന്നെ സൃഷ്ടിയിൽ ഏർപ്പെടുന്നത്. ഭഗവാൻ അല്ല നേരിട്ട് സൃഷ്ടി ചെയ്യുന്നത്, ബഹിരംഗ ശക്തിയാണ് സൃഷ്ടിയിൽ ഏർപ്പെടുന്നത്. അതാണ് ബാഹ്യശക്തിയുടെ സൃഷ്ടിയും. അധ്യാത്മികോമത്തിലെ സ്വധാമം അവിടുത്തെ അന്തരംഗ ശക്തിയുടെ ആവിഷ്കാരമാണ്. അന്തരംഗ ശക്തി എന്താണ്? ആത്മീയ ലോകത്തെ മുഴുവനും നിയന്ത്രിക്കുന്നത് അന്തരംഗ ശക്തിയാണ് എന്നാ പറയുന്നത്. അപ്പൊ 3 തരം ശക്തികളാണ് ഭഗവാന്റെ എന്ന് പറയുന്നത്. ഇതൊന്നും നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. അതാണ് നമ്മൾ ഇന്ദ്രിയങ്ങൾ പരിപൂർണതയല്ല എന്ന് പറഞ്ഞത്. നമ്മൾ ആ അവസ്ഥയിൽ എത്തണമെങ്കിൽ നമ്മൾ അതീന്ദ്രിയ അവസ്ഥയിലേക്ക് കടക്കണം. ഇന്ദ്രിയങ്ങളുടെ അപ്പുറത്തേക്കുള്ള ഒരു അവസ്ഥയിലേക്ക് കടന്നാൽ മാത്രമേ നമുക്ക് ഭഗവാൻ എന്താണെന്നും മനസ്സിലാവുകയുള്ളൂ. ഭഗവാൻ പലതരം ചൈതന്യം എല്ലാ സ്ഥലത്തും തന്റെ ശക്തി വിശേഷങ്ങളെ സർവത്ര വ്യാപിച്ചിരിക്കുന്നു. ഭഗവാൻ എല്ലായിടത്തും എന്താണ്? തന്റെ ശക്തി വ്യാപിച്ചിരിക്കുകയാണ്. ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ സൂര്യൻ എല്ലായിടത്തേക്കും എത്തിച്ചും, സൂര്യന്റെ വെളിച്ചം എല്ലായിടത്തും എത്തുന്നത് പോലെ ഈ ശക്തികളെ പരമോന്നത സത്യമായോ പരംപുരുഷനായോ തെറ്റിദ്ധരിക്കരുത്. അപ്പൊ നമ്മ പ്രകാശത്തെ കണ്ടത് സൂര്യൻ എന്ന് പറയാൻ പറ്റില്ല. സൂര്യൻ ഒരു സ്ഥലത്തുണ്ട്, സൂര്യന്റെ പ്രകാശം മാത്രമാണ്. അതേപോലെ തന്നെ നമ്മൾ ഈ ശക്തികളെ, ഭഗവാന്റെ പലതരം ശക്തികളുണ്ട്. ഇപ്പൊ നമ്മുടെ ശക്തിയാവേശം അവതാരങ്ങൾ, മന്വന്ത അവതാരങ്ങൾ, ഗുണാവതാരങ്ങൾ, പുരുഷാവതാരങ്ങൾ, അങ്ങനെ പലതരം അവതാരങ്ങളെ പറ്റി നമുക്കറിയാം അല്ലെ. അപ്പൊ ആയ അവതാരത്തെ കണ്ടിട്ടോ അല്ലെങ്കിൽ ഭഗവാന്റെ മറ്റുള്ള ശക്തികളെ കണ്ടിട്ടോ അത് പരമപുരുഷനാണെന്ന് തെറ്റിദ്ധരിക്കരുത്. അതിന് നമ്മൾ ആദ്യം പറഞ്ഞ പൂർണ്ണത്തിൽ നിന്നാണ്, ഒന്നിൽ നിന്നാണ് എല്ലാതും തുടങ്ങുന്നത്. അപ്പൊ ബാക്കിയുള്ള പൂർണ്ണങ്ങളെ കണ്ടിട്ട് അത് ആദ്യത്തെ എന്ന് പറയാൻ പറ്റില്ല. ആദ്യത്തെ എന്നും എപ്പോഴും നിലനിൽക്കുന്നതാണ്, അതാണ് ആദ്യത്തെ. അപ്പൊ അവിടുത്തെ രൂപം. അപ്പൊ എന്താണ്? അതുപോലെ തന്നെ പരമപുരുഷനായിട്ട് തെറ്റിദ്ധരിക്കരുത്. മറ്റുള്ള ശക്തികളെ കണ്ടിട്ട് നമ്മള് അത് പരമപുരുഷനായിട്ട് തെറ്റിദ്ധരിക്കരുത്. ദേവനെ കണ്ടു കഴിഞ്ഞാൽ പരമപുരുഷനല്ല. ദേവന്റേതായ ശക്തികളുണ്ട്, അതിനൊരു സംശയമില്ല. പക്ഷെ അത് ഭഗവാനല്ല. നമ്മുടെ അതിനർത്ഥം അവിടുത്തെ രൂപം നഷ്ടപ്പെടുന്ന ധാരണയും ശരിയല്ല. കാരണം പലതരം ഭഗവാന്റെ പലതരം ശക്തികളുണ്ട്. ഇപ്പൊ നമ്മളൊരു മഴ പെയ്യുന്നു, അതേപോലെ തന്നെ തീ, അഗ്നി, ജലം, ഇങ്ങനെയൊക്കെ വരും. ഇതൊക്കെ ഭഗവാന്റെ ശക്തികൾ എന്ന് പറയുമ്പോ അപ്പൊ ഭഗവാൻ എങ്ങനെ മനുഷ്യരൂപം കിട്ടുക, അല്ലെങ്കിൽ അങ്ങനെ മനുഷ്യരൂപം ഉണ്ടാവാ എന്ന ക്വസ്റ്റ്യൻ ഇല്ല അവിടെ. ഭഗവാന് അഗ്നി ഉണ്ടാക്കാൻ കഴിയുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭഗവാന് ജലം ഉണ്ടാക്കാൻ കഴിയുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭഗവാന് പ്രകൃതി ഉണ്ടാക്കാൻ കഴിയുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ ഒരു രൂപം ഉണ്ടായിരിക്കും. അത് നമ്മൾ ആദ്യം വിശ്വസിക്കണം. നമ്മുടെ പരിമിതമായ ഗ്രഹണശക്തി അനുസരിച്ച് ഭഗവാനെ പരിമിതപ്പെടുത്താൻ നിവർത്തില്ല. നമ്മളെ യുക്തി അനുസരിച്ച് ഭഗവാന്റെ ശക്തിയെയോ ഭഗവാന്റെ വിസ്തരണങ്ങളെയോ പരിമിതപ്പെടുത്താൻ കഴിയില്ല. കാരണം നമുക്ക് നമ്മുടെ യുക്തി അനുസരിച്ച് ചിന്തിക്കാൻ പറ്റുള്ളൂ അല്ലെ. ഒരു ബാക്ടീരിയ ബുദ്ധി അനുസരിച്ച് ചിന്തിക്കാൻ പറ്റുള്ളൂ. നമ്മളെ ബുദ്ധി അനുസരിച്ച് ചിന്തിക്കാൻ പറ്റില്ല. നായക്ക് നായരെ ബുദ്ധി അനുസരിച്ച് ചിന്തിക്കാൻ പറ്റുള്ളൂ, നമ്മുടെ ബുദ്ധി അനുസരിച്ച് ചിന്തിക്കാൻ കഴിയില്ല. അതേപോലെ തന്നെ നമ്മുടെ ചിന്ത അതേപോലെ തന്നെ ആയിരിക്കും. ഭഗവാനെ നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല, ഭഗവാന്റെ ശക്തി. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അതിന് അചിന്ത്യം, നമ്മളെ ചിന്തകൾക്ക് അപ്പുറമാണ് ഭഗവാൻ. അതിന് ഭഗവാൻ സ്വതാമസ്ഥനാണെങ്കിലും എല്ലാവിടെ എത്തും എന്നൊക്കെ പറയുമ്പോൾ നമുക്കത് വിശ്വസിക്കാൻ പറ്റാത്തതിന്റെ കാരണം നമുക്കത് ഗ്രഹിക്കാനുള്ള കഴിവില്ല. അതാണ് കുഴപ്പം. അപ്പൊ ഒരു നായ അത് നോക്കിയിട്ട് പിടിക്കുകയല്ലേ, സ്മെല്ലുകൾ പിടിക്കും അല്ലേ, അത് നായ്ക്കറിയാം അല്ലെ. അല്ലെങ്കിൽ ഒരു പരുന്ത് വളരെ ദൂരത്തുള്ള സ്ഥാനത്തിനെ കാണും, നമുക്ക് കാണാൻ പറ്റില്ല. അപ്പൊ അതില്ലാന്ന് നമുക്ക് പറയാൻ പറ്റുമോ? പരുന്തിന് കാണുന്നതും എന്ന് പറഞ്ഞ പോലെയാണ് ഓരോരുത്തർക്കും പല രീതിയിലുള്ള, അതായത് ഓരോ ജീവജാലങ്ങൾക്ക് പല രീതിയിലുള്ള ബുദ്ധിവൈഭവമാണ് ഭഗവാൻ കൊടുത്തിട്ടുള്ളൂ. അപ്പൊ ആ ലിമിറ്റഡ് ആണ്. നമ്മളൊരു ലിമിറ്റഡ് ലോകത്തിന്, ഞാൻ ഇന്നാൾ പറഞ്ഞിട്ടുണ്ട്, അത് പറഞ്ഞ പോലെ ഒരു പൊട്ടക്കണറ്റില് ഒരു തവളനെ പോലത്തെ ഒരു അവസ്ഥ. കാരണം തവളയ്ക്ക് ആ പൊട്ടക്കണം മാത്രമേ അറിയുള്ളൂ. ആ ലോകത്തിലാണ്, ആ ബുദ്ധിശക്തിയും അല്ലാതെ അതിൽ ഒതുങ്ങിക്കഴിഞ്ഞു. അപ്പൊ സമുദ്രത്തിൽ വന്ന ഒരു തവളനോട് ചോദിക്കുക, എന്താ ഈ പൊട്ടക്കണറ്റിനേലും വലുതാണോ എന്ന് സമുദ്രം എന്ന് ചോദിക്കും അല്ലെ. അപ്പൊ ആ അവസ്ഥയാണ് നമ്മ ഭഗവാനെ പറ്റിയുള്ള ചോദ്യങ്ങൾ. അതാ പറഞ്ഞത്, വ്യക്തിഗത അംശങ്ങൾക്ക് ഭഗവാന്റെ എല്ലാ ലക്ഷണമുണ്ടെങ്കിലും അവക്ക് പരിമിതിയുണ്ട്. കാരണം നമുക്ക് തടസ്സശക്തിയിലാണ്. കുറെ ഭഗവാന്റെ ആയ ചൈതന്യം നമുക്ക് കിട്ടിയിട്ടുണ്ട്, പക്ഷെ അത് ലിമിറ്റഡ് ആണ്. കടലിലത്തെ ഒരു തുള്ളി വെള്ളം എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും അതിലുണ്ട്. പക്ഷെ കടലിനായിട്ട് നമുക്ക് താരതമ്യം ചെയ്യാൻ കഴിയില്ല. അതാണ് പറഞ്ഞത്, നമുക്ക് എല്ലാ ലക്ഷണങ്ങളും ഉണ്ടെങ്കിലും അതിന് പരിമിതികൾ ഉണ്ട് എന്ന് പറഞ്ഞത്.
മാനസിക ഊഹാപോഹം വഴി ഭഗവാന് വ്യക്തിത്വം സ്ഥാപിക്കാനുള്ള വിപുല ശ്രമത്തിനെതിരെ ഈശാവാസ്യ ഉപനിഷത്ത് താക്കീത് നൽകുന്നു. നമ്മളിങ്ങനെ പല രൂപങ്ങൾ ഉണ്ടാക്കും. ഇതാണ് ഈശ്വരൻ, അങ്ങനെയല്ല ഈശ്വരൻ. അതാണ് പറഞ്ഞത്. മാനസിക ഉപോഹം വഴി ഭഗവാന് വ്യക്തിത്വം സ്ഥാപിക്കാനുള്ള വിപുല ശ്രമത്തിനെതിരെ ഈശാവാസ്യ ഉപനിഷത്ത് താക്കീത് നൽകുന്നു. അതായത് നമ്മുടെ ഊഹാപോഹങ്ങൾക്ക് അതീതമാണ് ഭഗവാന്റെ രൂപവും ഭഗവാന്റെ ഗുണവും ഭഗവാന്റെ നാമവും ഭഗവാന്റെ ലീലകളും എല്ലാതും. അതാണ് നമ്മൾ ഊഹാപോഹം വെച്ചിട്ട് നമുക്കൊരിക്കലും ഭഗവാനെ വർണ്ണിക്കാനോ ഒന്നും ചെയ്യാൻ കഴിയില്ല. നമ്മൾ ലിമിറ്റഡ് ആണ്. അതാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണ് ഇതിൽ പറഞ്ഞ ഭഗവാന്റെ ശക്തി എന്താണെന്ന് ഈ മന്ത്രത്തിൽ പറഞ്ഞു തരാണ്. ഭഗവാന്റെ അംശങ്ങളായ ജീവസത്തകൾക്ക് അവിടുത്തെ ഇച്ഛാശക്തി വഴങ്ങി പ്രവർത്തിക്കാനുള്ള ശക്തി നൽകിയിരിക്കുന്നു. അപ്പൊ ഭഗവാൻ നമുക്ക് എന്താണ് കുറെ ലിമിറ്റഡ് ആയിട്ടുള്ള അധികാരങ്ങൾ തന്നിട്ടുണ്ട് അല്ലെ. അതായത് കുറച്ച് ബുദ്ധിയും തന്നിട്ടുണ്ട്, കുറച്ച് സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. അതിനനുസരിച്ച് ജീവിക്കണം. അതാണ് നമ്മൾ ഒന്നാം മന്ത്രത്തിൽ പറയുന്നത്. ഈശാവാസ്യമിതം സർവ്വം എന്ന് പറഞ്ഞിട്ട് എന്താണ്, എല്ലാതും ഭഗവാന്റെ ഉടമസ്ഥയിലാണ്. നമുക്ക് അതിൽ ചെറിയ ചെറിയായിട്ടുള്ള സ്വാതന്ത്ര്യങ്ങളുണ്ട്. നമുക്ക് വിധിക്കപ്പെട്ടുള്ള കാര്യങ്ങൾ അതിൽ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ ഉപയോഗിക്കുക. അതാണ് പറഞ്ഞത്. അപ്പൊ എന്താണ്, അത് ഭഗവാന്റെ സമ്മതത്തോടെ കൂടി ആയിരിക്കണം. അതാണ് നമുക്ക് ലിമിറ്റഡ് എന്ന് പറയുന്നത്. നമുക്ക് ലിമിറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. ആ ലിമിറ്റഡ് ആയിട്ട്. അപ്പൊ ചുരുക്കി ഇതൊക്കെ പറഞ്ഞു വരുന്നത് എന്താണ്, ലളിതമായിട്ടുള്ള ജീവിതം. ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ സിമ്പിൾ ആയിട്ട് നമുക്ക് മനസ്സിലാക്കും, ലളിതമായിട്ടുള്ള ഒരു ജീവിതം നമ്മൾ നയിക്കണം. ഈ അംശങ്ങൾ പൂർണ്ണതയെ സേവിക്കുന്ന തന്റെ നിയത കർമ്മം വിസ്മരിക്കുമ്പോൾ മായയിൽ അകപ്പെട്ടതായി തീരുന്നു. അപ്പൊ ഭഗവാനെ സ്മരിക്കുക, ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുക. അതാണ് നമ്മളെ പ്രൈം ആയിട്ടുള്ള ഡ്യൂട്ടി. നമ്മളെ ഒന്നാം മന്ത്രത്തിൽ പറഞ്ഞ പോലെ നമുക്ക് വിഹിതമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം. അത് നമ്മൾ എന്നും മറക്കുന്നുവോ അന്ന് നമ്മൾ എന്താണ്, മായയ്ക്ക് അകപ്പെട്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ ആകെ മാറാണ്. നമ്മളെ പിന്നെ ചോദ്യം ചെയ്യാൻ ആരില്ലാത്ത പോലെ നമ്മൾ ഭൗതിക പ്രകൃതിയിലാണ്ട് ഇറങ്ങാണ്. അപ്പൊ എന്താണ്, ഭൗതിക പ്രകൃതിയിലെ ദേവന്മാരായിരിക്കും പിന്നെ നിയന്ത്രണങ്ങൾ ഏറ്റെടുക്കുന്നത്. അപ്പൊ എന്താണ്, അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം നമുക്കറിയാം. തെറ്റിച്ചേരുമ്പോ യമദേവനുണ്ട്, അല്ലെങ്കിൽ വായുദേവനുണ്ട്. ഇവർ ഓരോരുത്തരും ദേവതകളുണ്ട്. അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ, ഗുണമാണെങ്കിൽ ഗുണം, ശരിയാണെങ്കിൽ ശരി, അതിനനുസരിച്ച് കാര്യങ്ങളിലേക്ക് ഭൗതിക അസ്തിത്വത്തിലേക്ക് നമ്മൾ മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. അത് ഈ മറക്കണ കാരണം കൊണ്ടാണ്. ഇതിനൊക്കെ ചോദ്യം ചെയ്യാൻ ഒരു വ്യക്തി ഉണ്ട് എന്ന് നമ്മൾ എന്ന് മറക്കുന്നുവോ അന്ന് തൊട്ട് നമുക്ക് ഈ ത്രിവിധ ക്ലേശങ്ങൾ നമുക്ക് സ്റ്റാർട്ടാവണം. അതാണ് മായയിൽ അകപ്പെടുന്ന് പറയുന്നത്. നമ്മൾ ഈ എല്ലാ ഭഗവത് ശക്തികളെയും ഗ്രഹിച്ച് ബുദ്ധിയുക്തമായ തന്റെ പ്രയത്നവും കർമ്മശേഷം വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തുമ്പോൾ ബാഹ്യശക്തിയും മായയുടേതുമായ ബന്ധം കാരണം നഷ്ടപ്പെട്ടതായ മൗല്യബോധം പുനർജീവിക്കാൻ നമുക്ക് കഴിയും. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്താണ് പറഞ്ഞത്, നമുക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാം. വിവേചന ശക്തി ഉണ്ട്, ഗ്രഹിക്കാനുള്ള കഴിവുണ്ട്, കർമ്മശേഷിയുണ്ട്. ഇതൊക്കെ നമ്മൾ വേണ്ട വിധത്തിൽ ഉപയോഗിക്കാം. ചുരുക്കി പറഞ്ഞാൽ ഭഗവത് സേവനത്തിന് നമ്മൾ ഉപയോഗിക്കണം. അങ്ങനെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താണ്, എൻ്റെ മൗലികമായിട്ടുള്ള ധർമ്മം എന്താണെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് എന്താണ് നമ്മൾ ഈ ബാഹ്യശക്തിയിൽ നിന്ന്, ഭൗതിക ശക്തിയിൽ നിന്ന് രക്ഷ നേടാൻ കഴിയും എന്നാ പറയുന്നത്. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മുക്തിപദത്തിലേക്ക് നമുക്ക് കടക്കാൻ കഴിയും. ഭൗതിക ലോകം എന്താണെന്നും ഭൗതിക ലോകത്തിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാന്നുള്ള മാർഗങ്ങൾ നമ്മൾ ആരായും അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങും. അവിടെയാണ് ഗുരു സാധു ശാസ്ത്രമൊക്കെ വരുന്നത്. അതിൽ കൂടെ യാത്രയായി നമ്മൾ നമ്മളെ പാതയിലെത്തും. അങ്ങനെ വരുമ്പോൾ നമ്മൾ മായയിൽ നിന്ന് മോചിതനാവും എന്നാണ് പറഞ്ഞു തരുന്നത്. പൂർണ്ണജ്ഞാനം എന്നാൽ ഭഗവാനെ അവിടുത്തെ എല്ലാ സവിശേഷതകളുടെ അറിയലും അവിടുത്തെ പ്രവർത്തനങ്ങളെ കുറിച്ച് അറിയുക എന്നതുമാണ്. അപ്പൊ പൂർണ്ണജ്ഞാനം, ഒരു വ്യക്തിക്ക് ജ്ഞാനവാൻ എന്ന് പറഞ്ഞത്, ആ ജ്ഞാനവാൻ എന്ന് പറയുമ്പോൾ എന്താണ്, ഭഗവാന്റെ സവിശേഷത എന്താണെന്ന് നമുക്ക് മനസ്സിലാവണം. ഭഗവാൻ എന്താണെന്ന് മനസ്സിലാവണം, ഭഗവാന്റെ പ്രവർത്തനങ്ങൾ എന്താണെന്ന് മനസ്സിലാവുന്ന ഒരു അവസ്ഥ എത്തുമ്പോഴാണ് ആ വ്യക്തിയിലെ നമ്മൾ പൂർണ്ണ ജ്ഞാനമുള്ള വ്യക്തി എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. ജസ്റ്റ് ഒന്ന് പറയത്തില്ല നമ്മുടെ. അപ്പൊ ഭഗവാന്റെ ശക്തി വിശേഷങ്ങളാണ് ഇതിൽ പറയുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്നതല്ല ഭഗവാൻ സ്വതാമസ്ഥയിലാണെങ്കിലും പരംപുരുഷൻ. ഭഗവാന്റെ നമ്മളെ മനസ്സിനേന് സ്പീഡിലുള്ളതാണ്. ഭഗവാൻ ഒരു വാസസ്ഥലമുണ്ട്. പിന്നെ എന്താണ്, ഭഗവാൻ എല്ലാവരെയും എല്ലാവരെയും സ്പീഡാണ് ഭഗവാന്റെ. പിന്നെ ശക്തിമാൻ, ദേവന്മാർക്ക് പോലും അധിപനാണ്.
മഴയെയും കാറ്റിനെയും അത് എല്ലാവരും നിയന്ത്രിക്കുന്ന ഭഗവാനാണ്. ഭഗവാന്റെ മഹത്വം എന്ന് പറയുന്നത് നമുക്ക് അതിശയിക്കുന്ന കാര്യങ്ങളാണ് ഭഗവാൻ ചെയ്യുക എന്ന് പറഞ്ഞു തരാണ്. അപ്പൊ ഭഗവാന്റെ ശക്തി വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് ഈ മന്ത്രത്തിൽ കൂടെ പറയാണ്. നമുക്കൊരിക്കലും ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയില്ല. കാരണം നമ്മളെ ബുദ്ധിശക്തിയും നമ്മളെ ഗ്രഹിക്കാനുള്ള ശക്തിയും അത്രയേ ഉള്ളൂ. അത് വെച്ചിട്ട് ഭഗവാൻ എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. നമ്മൾ അതീന്ദ്രിയ അവസ്ഥയിലേക്ക് ഉയരുമ്പോഴോ നമുക്ക് ഭഗവാൻ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കുള്ളൂ. നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാനെ നമുക്ക് പരിപൂർണമായിട്ട് മനസ്സിലാക്കാൻ കഴിയില്ല. ഹരേ കൃഷ്ണ. ഇതില് പിന്നെ ഭഗവാന്റെ 3 ശക്തികളെ പറ്റി പറയാണ്. ജനറൽ ആയിട്ട് അന്തരംഗ ശക്തി, തടസ്സ ശക്തി, ബഹിരംഗ ശക്തി എന്ന് ആ ശക്തികളെ പറ്റി പറയാണ്. അപ്പൊ ഈ ശക്തിനെ കണ്ടിട്ട് അത് ഭഗവാനാണെന്ന് നമ്മൾ കണക്കൂട്ടാൻ പാടില്ല. ദേവനെ കണ്ടിട്ട് ദേവൻ തന്നെയാണ്, അല്ലെങ്കിൽ സിദ്ധനെ കണ്ടിട്ട് അതാണ് ഭഗവാൻ എന്ന് പറയാൻ പറ്റില്ല. ഭഗവാൻ എന്ന് പറയുമ്പോൾ ഇത്തരം ഗുണങ്ങൾ ഭഗവാന്റെ കയ്യിൽ ഉണ്ടാവും. നമ്മളെ വെറുതെ നമ്മൾ മാനസിക ഊഹാപോഹം വെച്ചിട്ട് ഭഗവാൻ ഇതാണ് വ്യക്തി, ഒരു വ്യക്തിനെ കണ്ടിട്ട് ആ വ്യക്തിയുടെ ചില ഗുണങ്ങൾ നമുക്ക് തോന്നും കുറെ ദൈവികമായിട്ടുള്ള ഗുണങ്ങൾ, അന്ന് ചിരിക്കട്ടെ എന്ന ഭഗവാൻ എന്ന് നമ്മൾ കൊടുക്കാൻ പാടില്ല. ഊഹാപോഹങ്ങൾ കൊണ്ട് ഭഗവാന്റെ വ്യക്തിത്വം സ്ഥാപിക്കാൻ കഴിയില്ല എന്നാ പറയുന്നത്. കാരണം ഭഗവാൻ ഒന്നാണ്. അപ്പൊ അതിൽ നിന്നാണ് എല്ലാതും. അപ്പൊ എല്ലാവരും പിടിച്ചിട്ട് ഭഗവാനാക്കാൻ നമുക്ക് കഴിയില്ല എന്നാ പറയുന്നത്. പിന്നെ നമ്മളെ സംബന്ധിച്ച് നമുക്ക് ലിമിറ്റഡ് ആയിട്ടുള്ള എന്താണ് അധികാരങ്ങളും സ്വാതന്ത്ര്യവും ഉണ്ട്. അത് നമ്മൾ ദുരുപയോഗം ചെയ്യരുത്. നമുക്ക് കിട്ടിയിട്ടുള്ള ശക്തി ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ ബുദ്ധി ഉപയോഗിച്ചിട്ട് ആയ കാര്യം ഭഗവത് കാര്യങ്ങളിലേക്ക് നമ്മൾ മാറ്റം അതിനു വേണ്ടി നമ്മൾ ഉപയോഗിക്കാം. അങ്ങനെ വരുമ്പോൾ എന്താണ് നമുക്ക് ഈ മായയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുന്ന പറയുന്നത്. അപ്പൊ ഭഗവാന്റെ പൂർണ്ണ ജ്ഞാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താണ് ഭഗവാന്റെ എല്ലാ ഭഗവാൻ എന്താണെന്നും ഭഗവാന്റെ പ്രവർത്തനങ്ങൾ എന്താണെന്ന് അറിയുന്ന ഒരു അവസ്ഥ എത്തുമ്പോഴാണ് നമ്മൾ ആ ജ്ഞാനി എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. ഇത്തരം പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ? ഹരേ കൃഷ്ണ. ഓക്കെ ഹരേ കൃഷ്ണ. വേറെ ഒന്നുമില്ലല്ലോ? വല്ല സംശയങ്ങളുണ്ടോ 4ാമത്തെ മന്ത്രത്തില്? ഓക്കെ, അപ്പൊ നമുക്ക് 5ാമത്തെ മന്ത്രത്തിലേക്ക് കിടക്കാം. 5ാമത്തെ മന്ത്രം പറയണത് തദേ ജതി തന്നേ ജതി തദോര തദവന്തികേ തദന്തരസ്യ സർവസ്യ തദോ സർവസ്യാസ്യ ബാഹ്യത. വിവർത്തനം പറയുന്നത് സർവേശ്വരൻ ചലിക്കുന്നു, ചലിക്കാതിരിക്കുകയും ചെയ്യുന്നു. അവിടുന്ന് വളരെ വിദൂരസ്ഥനാണെങ്കിലും സമീപസ്ഥനുമാണ്. അവിടുന്ന് സകലതിന്റെ അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നു. അപ്പൊ ഭഗവാന്റെ ശക്തിനെ പറ്റി വീണ്ടും ഈ 2 മന്ത്രത്തിൽ കൂടെ നമുക്ക് പറയണം. ആദ്യത്തെ മന്ത്രത്തിലും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ്, രണ്ടാമത്തെ അതായത് 5ാമത്തെ മന്ത്രത്തിലും, അതായത് 4ഉം 5 മന്ത്രങ്ങള് ഭഗവാന്റെ ശക്തി വിശേഷങ്ങളെ പറ്റി പറഞ്ഞു തരാണ്. അപ്പൊ ഇതില് ഭഗവാൻ എന്ന് പറയുമ്പോൾ സർവേശ്വരൻ ചലിക്കുന്നു, ചലിക്കാതിരിക്കുന്നു. ഇതെന്ന് പറഞ്ഞത് നമ്മളെ യുക്തി കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ഒരു വസ്തു ചലിക്കുന്നു, ചലിക്കാതിരിക്കും. ഒരു കാറ് നമ്മളെ പുറത്ത് കിടക്കുന്നുണ്ട്. ഒരാൾ നോക്കിയിട്ട് പറഞ്ഞു കാറ് ചലിക്കുന്നുണ്ട്, ചലിക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിശ്വസിക്കോ? ഇല്ല. ആരെങ്കിലും വിശ്വസിക്കാൻ പറ്റും? ഒരു കാറ് പുറത്ത് കിടക്കണം, ആ കാറ് നോക്കിയിട്ട് ഒരു വ്യക്തി പറയണ കാറ് നീങ്ങണുണ്ട്, നീങ്ങണില്ല എന്ന് പറയാൻ പറ്റും? ഇല്ല, പറ്റില്ല. അതാണ് പറഞ്ഞ സർവേശ്വരൻ ചലിക്കുന്നു, ചലിക്കാതിരിക്കുന്നു. പിന്നെന്താണ്? അവിടെ നിന്ന് വിദൂരസ്ഥനാണ്, സമീപസ്ഥനുമാണ്. ഒരാളെ നോക്കിയിട്ട് പറയണ അയാള് ദൂരെയാണ്, അന്ന് അടുത്താണ്. ഇത് നമ്മളെ യുക്തി കൊണ്ട് നമുക്ക് പിടിക്കാൻ പറ്റുമോ? ഇല്ല, ഒരിക്കലും പറ്റില്ല. അപ്പൊ യുക്തിവാദികൾ ഇങ്ങനെ ചോദിച്ചാൽ അതിന് ആൻസറും ഇല്ല. അങ്ങനെ ചെയ്യാൻ കഴിയുന്നവനാണ് ഭഗവാൻ. അല്ലെങ്കിൽ പിന്നെ ഭഗവാൻ എന്ന് പറയേണ്ട ആവശ്യമില്ല നമുക്ക്. 2, അവിടെ നിന്ന് സകലതിന്റെ അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നു. അടുത്തത് വൈരുദ്ധ്യമാണ്. ഭഗവാന്റെ വൈരുദ്ധ്യങ്ങളാണ് 5ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. അത് ഒട്ടും യോജിക്കാൻ പറ്റില്ല. അതിനൊരു വൈരുദ്ധ്യം എന്ന് പറയുന്നത്. അതായത് അകത്തും പുറത്തും ഭഗവാൻ.
അപ്പൊ നമുക്കറിയാം ഇതേപോലെ തന്നെ ഒന്നില്ലെങ്കിൽ അകത്ത് നമ്മളൊരു ഒന്നില്ലെങ്കിൽ നമ്മൾ വീടിന്റെ ഉള്ളിൽ അല്ലെങ്കിൽ വീടിന്റെ പുറത്ത്, ഇത് രണ്ടും കൊണ്ട് ഒരേ സമയത്ത് എങ്ങനെ ഇരിക്കാൻ പറ്റും? അത് ചെയ്യുന്നതാണ്. അതാണ് ഭഗവാൻ എന്ന് പറയുന്നത്. ഈ വൈരുദ്ധ്യങ്ങൾ സയൻസ് പരമായിട്ട് ഇപ്പൊ ക്വാണ്ടം മെക്കാനിസം, ക്വാണ്ടം സയൻസ് ഒക്കെ വരുമ്പോ അതിലിങ്ങനത്തെ കുറെ വൈരുദ്ധ്യങ്ങളുണ്ട്. അതിന്റെ സയന്റിസ്റ്റുകളൊക്കെ പല കാര്യങ്ങൾ പഠിച്ചിട്ട് അത് നമ്മളെ ശാസ്ത്രങ്ങളിൽ നിന്നുള്ള പോയിന്റ്സുകളൊക്കെ കോട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് ജെമിനി ഗൂഗിളൊക്കെ അടിച്ചു വെക്കാൻ മതി. ഭയങ്കര ഹൈ പ്രൊഫഷണലുള്ള സയന്റിസ്റ്റുകൾ അവരൊക്കെ കാര്യങ്ങൾ അവരുടെ കോട്ടിങ്സ് ഒക്കെ നമുക്ക് കാണാൻ പറ്റും. അവരതാണ് ക്വാണ്ടം മെക്കാനിസം, ക്വാണ്ടം സയൻസ് എന്നൊക്കെ പറയുന്നത് എൻ്റർലി ഡിഫറെന്റ് ആണത്. അവിടുത്തെ നമ്മൾ ഇപ്പോഴത്തെ നിയമം ഇതില്ല. അതായത് ഇലക്ട്രോണിനെ ഒരു സമയത്തും എന്താണ് പറയാ വേവ് ആയിട്ടും ഒരു സമയത്ത് പാർട്ടിക്കിളായിട്ടൊക്കെ കാണും. ഇത് ഇവർക്ക് തന്നെ പിടികിട്ടണില്ല. അതാണ് ഒരേ സമയത്ത് തന്നെ രണ്ട് പ്രോപ്പർട്ടി കാണിക്കും. അപ്പൊ ഇതുപോലെ തന്നെ ഭഗവാൻ അവിടുന്ന് സകലത്തിന്റെയും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നു. ഭഗവാൻ പുറത്തുമാണ് അകത്തുമാണ് അറ്റ് എ ടൈമിൽ തന്നെ. ഇതാണ് ഭഗവാന്റെ വൈരുദ്ധ്യങ്ങൾ പറഞ്ഞു തരാണ് ഈ മന്ത്രത്തിൽ. അപ്പൊ ഇത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. നമ്മൾ യുക്തി വെച്ചിട്ട് അതിനെപ്പോഴും നമ്മളെ യുക്തി കൊണ്ട് ഭക്തിനെ നമുക്ക് മെഷർ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. അതാണ് നമ്മളെ മുക്തിക്ക് അപ്പുറമാണ് ഭക്തി എന്ന് പറഞ്ഞതിന്റെ കാര്യമാണ്. കാരണം മുക്തി എപ്പോഴാണ് കിട്ടണ? ഭൗതിക ലോകത്തിൽ നിന്ന് പോകുമ്പോൾ. ഭൗതിക ലോകത്തിലുള്ളിടത്തോളം കാലം നമ്മൾ യുക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ നോക്കും. യുക്തി കഴിഞ്ഞിട്ട് വേണം ഭക്തി തുടങ്ങാം. കാരണം ഭക്തിയിൽ വരുമ്പോഴാണ് ഭഗവാൻ അകത്തും പുറത്തുണ്ടെന്ന് തോന്നുള്ളൂ. അല്ലാത്തടത്തോളം കാലം നമുക്ക് മനസ്സിലാവില്ല. ഭാവാർത്ഥം ചലിക്കുന്നില്ല താനും. ഇത്തരം വൈരുദ്ധ്യം അവിടുത്തെ വർണ്ണാധികനമായ ശക്തിവിശേഷത്തെ വെളിവാക്കുന്നു. വൈരുദ്ധ്യാണത്, അല്ലേ? നേരെ ഓപ്പോസിറ്റ് ആണ്. ഒന്ന് നടക്കാത്ത കാര്യമാണ്. അതാണ് വൈരുദ്ധ്യം എന്ന് പറയുന്നത്. അത് ഭഗവാന്റെ ശക്തി വിശേഷം. അതാണ് ഭഗവാന്റെ ശക്തി എന്ന് പറയുന്നത്. നമുക്ക് രൂപമില്ല എങ്കിൽ നമ്മൾ ഇരിക്കുന്നത് നടക്കുന്ന ഒന്നും തന്നെ തിരിച്ചറിയാൻ പറ്റില്ല. ഭഗവാനെ നമുക്ക് കാണാൻ കഴിയാത്തതിന് കാരണം നമ്മുടെ അയോഗ്യത ഒന്നുകൊണ്ട് മാത്രമാണ്. നമുക്ക് ഭഗവാനെ കാണാൻ പറ്റാത്തത് നമ്മുടെ യോഗ്യത കുറവാണ്, അല്ലെ? ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ മുകളിലുള്ള പരുന്ത്, താഴത്തുള്ള ചെറിയ ചെറിയ ജീവികളെ കാണാൻ പറ്റും. നമുക്ക് കാണാൻ പറ്റില്ലെങ്കിലും അതിൻ്റെ അകത്ത് അവിടെ ഇല്ല എന്നല്ല അർത്ഥം. അത് നമ്മുടെ ന്യൂനതയാണ്. അതുപോലെ ഭഗവാൻ ഉണ്ട് ഇല്ല എന്നൊക്കെ തീരുമാനിക്കേണ്ടത് നമ്മളല്ല. നമ്മുടെ ന്യൂനത കാരണം കൊണ്ടാണ് നമ്മൾ അത് മനസ്സിലാക്കാത്തതെന്ന് പറയുന്നത്. അതാണ് ഭഗവാന്റെ രൂപത്തെ പറ്റി പറയുന്നത്. ഭഗവാന് നമുക്ക് രൂപമില്ലെങ്കിൽ, നമ്മളെ പറ്റി തന്നെ ഒരു ഉദാഹരണം പറഞ്ഞു. നമുക്ക് രൂപമില്ലെങ്കിൽ നമ്മ ഇരിക്കുന്ന നടക്കുന്ന ഒന്നും തന്നെ തിരിച്ചറിയാൻ പറ്റില്ല, അല്ലെ? നമ്മ അങ്ങോട്ട് പോയാലും ഇങ്ങോട്ട്, നമുക്ക് രൂപമില്ലെങ്കിലോ നമുക്ക് അങ്ങോട്ട് പോയാലും ഇങ്ങോട്ട് പോയാലും തിരിച്ചറിയാൻ പറ്റില്ല. പക്ഷെ ഭഗവാന് രൂപമുണ്ടെന്ന് സമർപ്പിക്കുകയാണ് ഇവിടെ. കാരണം എന്താണ്? നമുക്ക് കാണാൻ കഴിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ, അല്ലെ? ഇപ്പൊ അതിന്റെ എക്സാമ്പിൾ ഇപ്പൊ ചുറ്റുപാട് നമ്മളെ എന്താ പറയാ വൈറസുകൾ കുറെ കൂടെ ഒക്കെ നടക്കുന്നുണ്ട്. നമുക്ക് കാണാൻ പറ്റുന്നില്ല. അതിന്റെ അർത്ഥം അവിടെ ഇല്ല എന്നല്ല, അത് അവിടെ ഉണ്ട്. നമ്മളെ കാണാൻ പറ്റുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്ന് പറഞ്ഞ പോലെ ഭഗവാന്റെ ശക്തി ഇവിടെ മുഴുവനും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. നമുക്ക് മനസ്സിലാവാൻ പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതിന്റെ അർത്ഥം അവിടെ ഇല്ല എന്നല്ല. നമുക്ക് കാണാൻ, അത് ഗ്രഹിക്കാനുള്ള ശക്തി നമുക്കില്ല. അവിടെയാണ് ആ പോയിന്റ് വന്ന് നിൽക്കുന്നത്. മായാവാദികൾ ഭഗവാന്റെ അപരുഷമായ വ്യാപാരങ്ങൾ മാത്രം സ്വീകരിക്കുകയും സകാര രൂപത്തിലുള്ള ലീലകളെ നിരാകരിക്കുകയും ചെയ്യുന്നു. മായാവാദികൾ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ രൂപമില്ല എന്ന് വിചാരിക്കണം. ബാക്കി എല്ലാവരും അവരെ അക്സെപ്റ്റ് ചെയ്യും. ഭഗവാന്റെ ശക്തികളൊക്കെ അക്സെപ്റ്റ് ചെയ്യും. കാരണം എന്ന് വെച്ചാൽ അവരെ ചിന്താഗതി എന്ന് പറയുമ്പോൾ ജനറൽ ആയിട്ട് പറയുമ്പോ ഭഗവാൻ ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു വരുമ്പോ പ്രകൃതി അല്ലെ, അഗ്നി, വായു, ജലം, ഇതെല്ലാതും ഭഗവാന്റെ സൃഷ്ടിയാണ്. അപ്പൊ നമ്മൾ ആദ്യത്തെ മന്ത്രത്തിൽ എന്താ പറഞ്ഞു? പൂർണ്ണം. ഒരു പൂർണ്ണത്തിൽ നിന്നാണ് എല്ലാ പൂർണ്ണങ്ങളും വന്നിട്ടുള്ളത്. അപ്പൊ അഗ്നി ആയാലും വായു ആയാലും ജലമായാലും അതിൽ നിന്ന് വന്നിട്ടുള്ളത്. അപ്പോ നേരെ ഓപ്പോസിറ്റ് എടുത്തു കഴിഞ്ഞാല് അപ്പൊ അങ്ങനെ ഭഗവാന് രൂപം ഉണ്ടാവും എന്നുള്ള ക്വസ്റ്റ്യൻ ആണ് മായാവാദികൾ ചിന്തിക്കുന്നത്. അപ്പൊ അതാണ് പറഞ്ഞത്. അപ്പൊ അത് കാരണം കൊണ്ട്, ആ ചിന്താഗതി അവരുള്ള കാരണം കൊണ്ടാണ് ഭഗവാന്റെ രൂപം, ആ രൂപത്തെ അവര് നിരാകരിക്കുന്നത്. കാരണം ഭഗവാന്റെ ഇതിൽ നിന്നാണ് എല്ലാ സൃഷ്ടികളും വന്നിട്ടുള്ളത്. അത് കാരണം കൊണ്ടാണ് നമ്മളെല്ലാവരും ജനറൽ ആയിട്ട് പറയുമ്പോ ബ്രഹ്മം എന്ന് പറയുമ്പോ ഈ എല്ലാത്തിനും കൂടി നമ്മൾ ബ്രഹ്മം എന്ന് പറയും. കാരണം എല്ലാതും ഭഗവാനിൽ നിന്ന് വന്നിട്ടുള്ളത്, അല്ലെ? എല്ലാ ജീവജാലങ്ങളിലും ഭഗവാനുണ്ട്. കാരണം ഒക്കെ ഭഗവാന്റെ സൃഷ്ടിയാണ്, അല്ലെ? പ്രകൃതി ആയാലും ഭഗവാന്റെ സൃഷ്ടിയാണ്. നമ്മളെ പഞ്ചഭൂത നിർമ്മിതമായ ശരീരമായാലും നമ്മളെ ഭഗവാന്റെ സൃഷ്ടിയാണ്. നമ്മളിലുള്ള ജീവാത്മാവ് ഭഗവാന്റെ സൃഷ്ടിയാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോ എല്ലാതും ബ്രഹ്മമായി. പിന്നെ ഒന്നും കൂടി ഉള്ളിലേക്ക് നോക്കുമ്പോഴോ നമ്മുടെ ജീവാത്മാവ് ബ്രഹ്മമാണ്, ഭഗവാൻ പരബ്രഹ്മമാണ്.
അപ്പൊ അല്ല അങ്ങനെ വരുമ്പോഴാണ് അവർ രൂപമില്ല എന്നുള്ളൊരു അവസ്ഥയിലേക്ക് അവർ പറയുന്നത്. അത് നിരാകാരം. പക്ഷേ ഭാഗവത സമ്പ്രദായക്കാർ അല്ലെങ്കിൽ വൈഷ്ണവർ പറയുന്നതിന് ഒരേ സമയം സകാരണം നിരാകരണമാണെന്ന് മനസ്സിലാക്കുന്നു. വളരെ സിമ്പിൾ ആണ് ലോജിക്. കാരണം എന്താണ്? ഭഗവാൻ ഇത്രയും ശക്തികൾ ഭഗവാന് കാണിക്കാൻ പറ്റുന്ന വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ എന്നൊരു സകാരം തന്നെയാണ്. ഭഗവാൻ ഒരു രൂപമുണ്ട് എന്ന് നമുക്കറിയാം. കാരണം ഇത്രയും ലീലകൾ ഭഗവാന് കാണിക്കാൻ പറ്റുമെങ്കിൽ ഭഗവാൻ ഒരു രൂപം ഉണ്ടായിരിക്കും. അതാണ് ഭഗവാൻ സകാരൻ. അതാണ് അജിന്റെ അഭേദ ഭേദ തത്വം എന്ന് പറയുന്നത്. ചൈതന്യ മഹാപ്രഭു മുന്നോട്ട് വെച്ചിട്ടുള്ള തത്വത്തിലൊന്നും. കാരണം എന്താണ്? ഭഗവാൻ ഭിന്നമാണോ? ഭിന്നമാണ്. അഭിന്നമാണോ? അഭിന്നമാണ്. രണ്ടും കണക്റ്റഡ് ആണോ? ഒക്കെ കണക്റ്റഡ് ആണ്. കണക്റ്റഡ് ആണോ? അല്ല. കണക്റ്റഡ് അല്ല. അല്ല. രണ്ടും സെയിം ആണ്. ഭഗവാന് രൂപമുണ്ടോ? ഉണ്ട്. ഇല്ലേ? ഇല്ല. രണ്ടും നമുക്ക് കാണാൻ പറ്റും ഒരേ സമയത്ത് തന്നെ. ഇത് പറഞ്ഞ പോലെ തന്നെ അകത്തും പുറത്തും, അകത്തുണ്ട് പുറത്തുണ്ട്. അതേപോലെ തന്നെ ചലിക്കുന്നുണ്ട്, ചലിക്കാതിരിക്കുന്നത്. ഇതിനൊക്കെ ഒന്നിച്ചൊട്ടുള്ള ഒരു തത്വമാണ് പറഞ്ഞ അജയന്റെ അഭേദ ഭേദ തത്വം എന്ന് പറഞ്ഞു ചൈതന്യ മഹാപ്രഭുവിന്റെ. അപ്പൊ അതാണ് പറയുന്നത്. അപ്പൊ സകാരനും നിരാകാരനുമാണെന്ന് മനസ്സിലാക്കുന്നു. സ്വന്തം കണ്ണുകൾ കൊണ്ട് കഴിയുന്നില്ലെന്ന് കൊണ്ട് തന്നെ ഭഗവാൻ നമുക്ക് സകാരന്റെ നിലനിൽപ്പിന് നമുക്ക് അംഗീകരിക്കാനാവില്ല. നമുക്ക് സ്വന്തം കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നില്ല, ഭഗവാൻ എനിക്ക് കാണാൻ പറ്റുന്നില്ല എന്ന് വിചാരിച്ച് ഭഗവാൻ ഇല്ല എന്നത് അർത്ഥമല്ല. ഞാൻ കണ്ടില്ല, അത് കാരണം കൊണ്ട് ഭഗവാൻ ഇല്ല, അത് സംഭവിക്കില്ല. അതിന് പറഞ്ഞത് നമ്മൾ ലിമിറ്റഡ് ആണ്. അപ്പൊ അത് പറഞ്ഞ ഒരു പരുന്തിന് കാണാൻ കഴിയുന്ന ലിമിറ്റ് ഉണ്ട്, നമുക്ക് കാണാൻ കഴിയുന്ന ലിമിറ്റ് ഉണ്ട്. എല്ലാ ജീവജാലങ്ങൾക്കും പല പല ലിമിറ്റേഷൻസ് ഉണ്ട്. ഭഗവാൻ ഈ ലിമിറ്റിന്റെ അപ്പുറത്തേക്ക് കടന്നാലോ ഭഗവാനെ നമുക്ക് കാണാൻ കഴിയുള്ളൂ. അതാണ് ഭഗവാൻ അതീന്ദ്രിയ അവസ്ഥയിലേക്ക്, ഇന്ദ്രിയങ്ങൾക്കൂടെ അപ്പുറം, നമ്മൾ ഈ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട്, ഭൗതിക ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാനെ കാണാൻ കഴിയില്ല എന്ന് പറഞ്ഞതിന്റെ കാര്യമാണത്. ഭഗവാന്റെ നാമം ഭൗതിക അന്തരീക്ഷത്തിന് അതീതമാണ്. ഭൗതിക അന്തരീക്ഷം നമ്മുടെ അളവുകൾക്ക് അതീതമാണ്. പിന്നെ അതിൽ നിന്ന് വിദൂരമായ ആത്മീയ അന്തരീക്ഷത്തെ പറ്റി എന്ത് പറയാനുള്ളത്? രണ്ടാമത്തെ പോയിന്റ് നമുക്കറിയുന്ന പറഞ്ഞാൽ ഭഗവാന്റെ ഭൗതിക അന്തരീക്ഷം, ഭഗവാന്റെ ധാമം എന്ന് പറയുമ്പോൾ എന്താണ്? ഈ ഭൗതിക ലോകത്തുള്ളതല്ല അത് ആത്മീയ ലോകത്താണ് ഭഗവാന്റെ ധാമമുള്ളത്. അതിന്റെ ദൂരം എന്ന് പറയുമ്പോ നമുക്ക് നമ്മുടെ ഈ പ്രപഞ്ചത്തിന്റെ ദൂരം തന്നെ നമുക്കറിയില്ല. നമ്മുടെ ഭൂമി തന്നെ നമുക്ക് മനസ്സിലായിട്ടില്ല. നമ്മുടെ സൗരയൂഥം അല്ലെ, സോളാർ സിസ്റ്റം നമുക്കറിയില്ല എത്ര വലുത്, എങ്ങനെയാണ്, ഒന്നും നമുക്കറിയില്ല. ജനറൽ ആയിട്ട് ചില വ്യൂ ഉണ്ടെന്നല്ലാണ്ട് ഡീറ്റെയിൽ ആയിട്ട് നമുക്കറിയില്ല അല്ലേ. നമ്മളെ ഗാലക്സി, മിൽക്കി വേ, ക്ഷീരപഥം, അതിൽ കോടാനുകോടി നക്ഷത്രങ്ങളാണ്. ഒരു നക്ഷത്രത്തിലേക്ക് നമ്മളത്തെ ഇപ്പോഴത്തെ ഇതനുസരിച്ച് പോകണമെങ്കിൽ പ്രകാശത്തിന്റെ വേഗതയിൽ തന്നെ പോകണമെന്ന് വെച്ചിട്ട് തന്നെ പറഞ്ഞ് 4 വർഷം പിടിക്കുന്നു. ആ പ്രകാശത്തിന്റെ വേഗത്തിൽ പോകാൻ പറ്റില്ല എന്നാണ് സയൻസ് പറയുന്നത്. അങ്ങനെ കോടാനുകോടി ഗാലക്സികളാണ് ഉള്ളത്. അതിപ്പോ പറയുന്ന അടുത്തത് അങ്ങനത്തെ ഒരു പ്രപഞ്ചം ഉണ്ടെന്ന്, അതേപോലെ തന്നെ അനവധി പ്രപഞ്ചങ്ങൾ ഉണ്ടെന്നാണ് ഇപ്പൊ സയൻസ് പറഞ്ഞു വരുന്നത്. അതാണ് ഭഗവാൻ നമ്മളെ ഇതിൽ നമ്മൾ പഠിക്കുന്നത്. കാരണം അനന്തകോടി ബ്രഹ്മാണ്ഡ നായകൻ, അത് അതിന്റെ ശാസ്ത്രത്തിൽ നിന്നാണ് അത് വരുന്നത് അല്ലെ. നമുക്കറിയാം ശാസ്ത്രത്തിൽ നിന്നാൽ രൂപങ്ങളിൽ നിന്ന്, അത്രേ ഉള്ളൂ അതിന്റെ അവസ്ഥ. അപ്പൊ അതാണ് പറഞ്ഞത്. അപ്പൊ അതും ഭഗവാന്റെ ഏത് രൂപമാണ്? കാരണോദാസി രൂപത്തിൽ നിന്നാണ് വരുന്നത്. പിന്നെ നമുക്കറിയാം ഭഗവാന്റെ എന്താ പറയുന്നത്, ഭൗതിക ലോകം എന്ന് പറയുന്നത് ഈ കാണുന്ന അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളൊക്കെ വരുന്നത് ഏതിലാണ്? സിമ്പിൾ ആയിട്ട് ഭഗവാന്റെ 4/1 ശക്തിയിലാണ് വരുന്നത്. അത്രേ ഉള്ളൂ. 3/1 അതായത് 75% ഭഗവാന്റെ അന്തരംഗ ശക്തിയിലാണ് നിലനിൽക്കുന്നത്. ആത്മീയ ലോകങ്ങളാണ് പറയുന്നത്. അപ്പൊ ഇവിടെ തന്നെ നമുക്ക് ഓരോ ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടെങ്കിലും ഓരോ ബ്രഹ്മാണ്ടത്തിലുള്ള ദേവന്മാരൊക്കെ വ്യത്യാസം ഉണ്ടെന്നൊക്കെ അറിയാം നമുക്ക്. നമ്മളെ ബ്രഹ്മാവ് 4 തലയാണ്, മറ്റേടത്ത് 1000 തലയായിരിക്കും, ചില 10,000 ആയിരിക്കും. എന്ത് തന്നെയായാലും ഒക്കെ വ്യത്യസ്ത നിയമങ്ങളും വ്യത്യസ്ത ജീവിത രീതികളും ഒക്കെ ആയിരിക്കും പല ഗ്രഹങ്ങളിലുള്ളത്. ഇതെല്ലാന്നും ഭഗവാന്റെ ഒരു ശ്വാസം കൊണ്ട് നിൽക്കുകയും ചെയ്യും. സൃഷ്ടി എന്ന് പറയുമ്പോൾ ഭഗവാന്റെ ഒരു ശ്വാസത്തിൽ തുടങ്ങി അടുത്ത് സംഹാരം എന്ന് പറയുമ്പോൾ ഭഗവാൻ ഉള്ളിലെടുക്കുന്നതോടുകൂടി ഈ പ്രപഞ്ചത്തിന്റെ ആയുസ്സും കഴിയും. അതാണ് ഒരു ബ്രഹ്മാവിന്റെ ആയുസ് എന്ന് പറയുന്നത്. അപ്പൊ അത്രയാണ് ഇതിന്റെ ഭഗവാന്റെ ലോകം എന്ന് പറയുന്നത്. അപ്പൊ അവിടേക്ക് നമ്മളെപ്പോലുള്ള ജീവികൾക്ക് ചിന്തിക്കാനേ കഴിയില്ല. അത്രയും വ്യത്യാസമുണ്ട് നമ്മുടെ ബുദ്ധിശക്തി അല്ലെങ്കിൽ നമുക്ക് ഗ്രഹിക്കാനുള്ള ശക്തി ഭഗവാനെ വെച്ച് നോക്കുമ്പോൾ എന്ന് പറയാണ്. അത് കാരണം കൊണ്ട് പറഞ്ഞു, അതിന് പറഞ്ഞത് ആത്മീയ അന്തരീക്ഷത്തെ പറ്റി എന്ത് പറയാൻ, നമുക്ക് ചിന്തിക്കാനടക്കം കഴിയില്ല എന്ന് പറയാണ്. ആത്മീയ വ്യോമം വിദൂരമാണെന്നും ഭൗതികാകാശത്തിൽ നിന്ന് വളരെ അകലെയാണെന്ന് ഭഗവത്ഗീത 15:6 പറയുന്നു. ഭഗവത്ഗീതയിൽ ശരിക്കും പറഞ്ഞു തരുന്നുണ്ട് അല്ലെ. നമുക്ക് മന്ത്രം
ശ്ലോകം പറയുന്നത്. കാരണം എന്ന് വെച്ചാൽ അവിടെ സൂര്യന്റെയും ചന്ദ്രന്റെ ആവശ്യമില്ല. കാരണം അവിടെ ആ ബ്രഹ്മജ്യോതി ഭഗവാന്റെ അല്ലെങ്കിൽ എല്ലാ ഗ്രഹങ്ങളും അത് ജ്യോതി ബ്രഹ്മജ്യോതിയിലാണ് നിലനിൽക്കുന്നതും അവിടെ അതിന്റെ ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. ഇവിടെ എന്താണ്? തമസ്സാണ്, ഇരുട്ടാണ്. ആ ഇരുട്ടിനെയാണ് പിന്നെ സൂര്യന്റെ ഗ്രഹങ്ങൾക്ക് ആവശ്യം വരുന്നൊക്കെ പറഞ്ഞ് ഭഗവതിയിൽ നമുക്ക് പറഞ്ഞു തരുന്നു ഈ ശ്ലോകത്തില്. വളരെ അകലെയെന്ന് വസ്തുതയ്ക്ക് വിരുദ്ധമായി പ്രഭുവിന് പെട്ടെന്ന് ഒരേ സെക്കൻഡിനുള്ളിൽ മനസ്സിനേക്കാളോ വായുവിനേക്കാളോ വേഗത്തിൽ നമ്മുടെ എത്തിച്ചേരാൻ കഴിയുന്നു. അപ്പൊ ഇത്രയും ദൂരസ്ഥനാണെങ്കിൽ കൂടിയും ഭഗവാൻ എന്താണ്? ഒരു സെക്കൻഡ് നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യം ഭഗവാൻ ഇവിടെ എത്തി, അല്ലേ? പ്രഹ്ലാദ് മഹാരാജന്റെ കഥ, തൂണിൽ നിന്ന് വരാൻ പറഞ്ഞു, തൂണിൽ നിന്ന് വന്നു, അത്രേ ഉള്ളൂ. അപ്പൊ അത്രയും അതാണ് ഭഗവാന്റെ ശക്തി വിശേഷങ്ങളാണ് ഇതിൽ പറയുന്നത്. അതായത് നമ്മ വൈരുദ്ധ്യങ്ങളാണ് ശരിക്കും പറയുന്നത്. തൂണിലുണ്ട് തുരുമ്പിലുണ്ട് എന്ന് പറയുമ്പോ നമുക്ക് ചിന്തിക്കാനേ പറ്റില്ല. രണ്ടിലുണ്ട്, തൂണിലുണ്ട് തുരുമ്പിലുണ്ട്. മൂഢന്മാർ ഭഗവാൻ ഒരു സാധാരണ ജീവനെ പോലെ കാണുന്നു. അതും ഭഗവതിയിൽ പറയുന്നുണ്ട്, അല്ലെ? ഭൗതിക പ്രകൃതിയുടെ ഉൽപ്പന്നങ്ങളായ ഒരു ശരീരമാണ് അവിടെ നിന്ന് പണ്ഡിതന്മാർ വാദിക്കുന്നു. കാരണം ചിന്താഗതി എന്ന് പറയുമ്പോൾ ഭഗവാൻ ഭൗതിക ലോകത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളെ പോലെ തന്നെ ശരീരം സ്വീകരിക്കും എന്നുള്ള ചിന്താഗതിയുള്ള പണ്ഡിതന്മാരുണ്ട് എന്നാ പറയുന്നത്. കാരണം ഭൗതിക ലോകത്തിൽ ഭൗതിക നിയമങ്ങൾ ബാധകമാണ്. പക്ഷെ ഭഗവാൻ ഈ നിയമങ്ങൾ ബാധകമല്ല. കാരണം ഭഗവാൻ തന്നെയാണ് ഈ ലോകങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ളത്. അത് കാരണം കൊണ്ട് ഭഗവാൻ ഈ നിയമങ്ങൾ ബാധകമല്ല. അപ്പൊ ഭഗവാന്റെ ശരീരവും ഭഗവാന്റെ ആത്മാവും അതീന്ദ്രിയമാണ്, അല്ലെങ്കിൽ ഭഗവാന്റെ ആത്മാവും ശരീരവും ഒന്ന് തന്നെയാണ് എന്നാണ് പറയുന്നത്. അവിടെ നിന്ന് അചിന്ത്യ ശക്തി നിറഞ്ഞതിനാൽ അദ്ദേഹത്തിന് ഏത് മാധ്യമത്തിലൂടെയും നമ്മുടെ സേവനം സ്വീകരിക്കാം. അപ്പൊ ചുരുക്കി പറഞ്ഞത് അതാണ്. കാരണം ഭഗവാന്റെ ശക്തി അത്രയാണ്. അപ്പൊ നമ്മൾ എന്ത് കൊടുക്കുന്നുവോ, നമ്മൾ ഏത് രൂപത്തിൽ എന്ത് കൊടുത്താലും, നമ്മൾ പുഷ്പം കൊടുത്താലും ഭഗവാൻ സ്വീകരിക്കും. അത് നമ്മൾ എന്താ പറയാ, വിഗ്രഹത്തിൽ കൂടെ ആണെങ്കിലും സ്വീകരിക്കും, ഒരു ഫോട്ടോ കൂടെ ആണെങ്കിലും സ്വീകരിക്കും, മനസ്സിന്റെ ഉള്ളിൽ കൂടെ ആണെങ്കിലും സ്വീകരിക്കും. ഏത് മാധ്യമത്തിൽ കൂടെ ആണെങ്കിലും ഭഗവാൻ സ്വീകരിക്കും. കാരണം ഭഗവാന്റെ ശക്തി അചിന്ത്യമാണ്. ഊർജങ്ങളുടെ സ്രോതസ് ഭഗവാൻ തന്നെയാകിയാൽ ഭഗവാന് സ്വന്തം ഇച്ഛാനുസരണം അതിന്റെ പരിവർത്തനം ചെയ്യാൻ കഴിയും. അത് പറയുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഭാഗവതത്തിലെ ആദ്യത്തെ മന്ത്രം തന്നെ അതാണ്. അതായത് ജലത്തിൽ അഗ്നിയിൽ കരയിലൊക്കെ കാണാൻ പറ്റുന്ന അതുപോലെ എല്ലാ എനർജിയും, അല്ലാതെ എനർജിയാണ് ശരിക്കും പറഞ്ഞത്. അപ്പൊ എന്താണ്? എല്ലാത്തിനും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ കഴിയും ഭഗവാന്. കാരണം ഭഗവാന്റെ തന്നെ സൃഷ്ടി. അപ്പൊ ഏത് എനർജിനെയും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ കഴിയും. അപ്പൊ അതെന്ന് പറഞ്ഞ് എല്ലാത്തിന്റെയും ഇച്ഛാനുസരണം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനുള്ള കഴിവ് ഭഗവാനുണ്ട്. ഉദാഹരണമായി മണ്ണ്, ശില, മരം എന്നിവയിൽ നിർമ്മിതമായി ആർച്ച വിഗ്രഹങ്ങൾ പ്രത്യക്ഷനാകാൻ അവിടേക്ക് കഴിയും. കാരണം മണ്ണ് എന്ന് പറയുമ്പോ ഒരു രൂപമാണ്, അല്ലേ? ശില എന്ന് പറയുമ്പോ വേറൊരു രൂപമാണ്, മരം വേറൊന്നാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ മൂന്ന് മാധ്യമങ്ങളാണ്. മണ്ണ് കൊണ്ടുണ്ടാക്കുന്ന വിഗ്രഹവും ശില കൊണ്ടുണ്ടാക്കുന്ന വിഗ്രഹവും മരം കൊണ്ടുണ്ടാക്കുന്ന വിഗ്രഹം വെവ്വേറെയാണ്. പക്ഷെ ഭഗവാനെ സംബന്ധിച്ച് മണ്ണായാലും ശിലയായാലും മരമാണെങ്കിലും ഭഗവാൻ അതിൽ പ്രകടമാകാൻ കഴിയും. കാരണം ഇതെല്ലാതും ഭഗവാന്റെ സൃഷ്ടിയാണ്. കാരണം ഇതെല്ലാതും ഭഗവാന്റെ എനർജിയാണ്, ഭഗവാന്റെ ശക്തിയാണ്, ഭഗവാന്റെ സ്രോതസ്സാണ്. അത് കാരണം എവിടെയും ഭഗവാൻ അതിൽ പ്രത്യക്ഷനാകാൻ കഴിയും എന്ന് പറയാണ്. ഭൗതികമെന്ന് വിശേഷിക്കപ്പെടുന്ന രൂപം സ്വീകരിക്കുന്ന അവിടുന്ന് ഭക്തൻ കാക്ഷിക്കുന്ന രൂപത്തിൽ ദർശനം നൽകി വിരാജിക്കുന്നു. അപ്പൊ നമ്മൾ ഭൗതികമെന്ന് വിശേഷിക്കപ്പെടുന്ന രൂപം ഏത്? ഈ മരം കൊണ്ടുണ്ടാക്കിയ വിഗ്രഹ രൂപമായിരിക്കാം, മണ്ണ് കൊണ്ടിരിക്കുന്ന വിഗ്രഹ രൂപമായിരിക്കാം, എന്ത് തന്നെയായാലും അത് ഭക്തൻ കാക്ഷിക്കുന്ന രൂപത്തിൽ ദർശനം തരുന്നു. നമ്മൾ എങ്ങനെയാണ് ഭഗവാന്റെ ശ്യാമസുന്ദര രൂപമാണ് നമ്മൾ ആ വിഗ്രഹത്തിൽ കാണാൻ ആഗ്രഹിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ രൂപത്തിൽ വരും. ചതുർഭുജ രൂപത്തിലാണെങ്കിൽ ആ രൂപത്തിൽ വരും. നരസിംഹ രൂപത്തിലാണ് ആഗ്രഹിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ രൂപത്തിൽ വരും. അപ്പൊ ഏത് രൂപത്തിലാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്, ഭക്തൻ ആഗ്രഹിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ രൂപത്തിൽ ഭഗവാൻ ദർശനം നൽകി വിരാജിക്കുന്നു എന്നാ പറയുന്നത്. നമ്മളെ ആഗ്രഹത്തിനനുസരിച്ച് ഭഗവാൻ മാറ്റപ്പെടും. ആരാധന വിഗ്രഹ രൂപം ആരാധകന്റെ ഭാവനയ്ക്കനുസരിച്ചല്ല രൂപം കൊള്ളുന്നതും ഈ രൂപം എല്ലാ പരിച്ഛേദങ്ങളോടും സനാതനമായി നിലനിൽക്കുന്നതാണ്. ഇപ്പൊ നമ്മള് പറഞ്ഞു എന്താ, നമ്മള് ഭഗവാന്റെ മത്സ്യരൂപത്തെ കാണാൻ ആഗ്രഹിച്ചു. അപ്പൊ ഭഗവാൻ മത്സ്യരൂപത്തിൽ വന്നു. ഭഗവാൻ ശ്യാമസുന്ദര രൂപത്തിൽ ആഗ്രഹിച്ചു, രൂപത്തിൽ വന്നു ഭക്തൻ. ഭഗവാൻ നരസിംഹ രൂപത്തിൽ കാണാൻ ആഗ്രഹിച്ചു, ആ രൂപത്തിൽ വരുന്നു.
അതിന്റെ അർത്ഥം പറയുന്നത് ആരാധന വിഗ്രഹ രൂപം, ആരാധകന്റെ ഭാവനയ്ക്കനുസരിച്ചുള്ള രൂപം കൊള്ളുന്നത്. ഈ രൂപം എല്ലാ പരിച്ഛേദങ്ങളും കൂടി സനാതനമായി നിലനിൽക്കൊള്ളുന്നതാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ആഗ്രഹിക്കുക എന്താണ്? ഭഗവാന്റെ 10 രൂപം നമുക്ക് അറിഞ്ഞെങ്കിൽ ആ 10 രൂപത്തിൽ ഏതെങ്കിലും ഒന്നായിരിക്കും നമ്മൾ ആഗ്രഹിക്കുക, അല്ലെ? അപ്പൊ 10 രൂപം അവിടെ പെർമനന്റ് ഉണ്ട്. ഭഗവാന്റെ അനേക രൂപങ്ങളില് ഒരു ഭക്തന് അറിയാവുന്ന ഒരു 5 രൂപ ആയിരിക്കും. ആ 5 രൂപത്തിൽ ഏതെങ്കിലും ഒന്നായിരിക്കും നമ്മൾ എന്താണ് ആരാധിക്കുക. അതാണ് അത് ഏത് സമയത്ത് സനാതനമാണ്. ഭഗവാൻ അതായത് ഭക്തൻ എന്താണ് ഭക്തന്റെ ഭാവനയ്ക്കുള്ളതല്ല. ഓരോ ഭാവനയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭാവന ആൾറെഡി ഫിക്സഡ് ആണ്. അതായത് ഒരു ഭക്തൻ ആരാധിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇപ്പൊ ഹനുമാൻ സ്വാമി എന്താ ചെയ്യാ? ഭഗവാനെ ചിന്തിക്കുക, സ്മരിക്കുക. ഏത് രൂപത്തിലായിരിക്കും? ഓട്ടോമാറ്റിക് ആയിട്ട് ശ്രീരാമചന്ദ്രമൂർത്തിയുടെ രൂപത്തിലായിരിക്കും. അപ്പൊ ശ്രീരാമചന്ദ്രമൂർത്തി ഉള്ള കാര്യമാണ്, ഇല്ലാത്തതല്ല. അപ്പൊ അത് കാരണം കൊണ്ടാണ് ആ പരിച്ഛേദങ്ങൾ, ഈ രൂപം എല്ലാ പരിച്ഛേദങ്ങളോടെയും സനാതനമായി നിലനിൽക്കുന്നതാണ്. അത് ഏത് സമയത്തും ഉണ്ട്. ആ ഭക്തൻ അത് ആഗ്രഹിച്ചു, അത് വന്നു. വരാഹമൂർത്തിനെ ആഗ്രഹിച്ചു, അത് വന്നു. അല്ലാണ്ട് വെറുതെ ഭാവനയ്ക്ക് ഉണ്ടാക്കാൻ പറ്റില്ല ഒരു ഭക്തന്. ഭക്തൻ എന്താ ചെയ്യുന്നത്? ഉള്ളതിനെ തന്നെയാണ് ആരാധിക്കുന്നത് എന്നാ പറയുന്നത്. സമർത്ഥിതാത്മാക്കൾ അല്ലാത്തവർക്ക് അവിടുത്തെ അതിവിദൂരസ്ഥന് അപ്രാപ്യൻ തന്നെ. അർപ്പിതാത്മാക്കൾക്ക് അവിടുന്ന് സദാ പ്രാപ്തനാണ്. ഒരു വ്യക്തി ഭക്തനല്ലെങ്കിൽ ഭഗവാനെ കിട്ടില്ല. അത് നമുക്ക് ഹിരണ്യകശിപിന്റെ നമ്മൾ അതുപോലെ തന്നെ പ്രഹ്ലാദ് കഥ അറിയാം. അല്ലെങ്കിൽ നമ്മൾ ആ ശ്ലോകം അറിയാം, പരിത്രാണായം സാധൂന വിനാശായം ചതുഷ്കൃത എന്ന് പറഞ്ഞു. അപ്പൊ എന്താണ്? ഭക്തരെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഭഗവാൻ വരുന്നത്. അല്ലെങ്കിൽ ഭക്തരുടെ ആജ്ഞ പാലിക്കാനാണ് ഭഗവാൻ വരുന്നത്. അല്ലാതെ അസുരന്മാരുടെ ആജ്ഞ പ്രാപിക്കാനല്ല. അസുരന്മാരെ മുന്നിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെടില്ല, ഭക്തന്മാരെ മുന്നിലാണ് പ്രത്യക്ഷപ്പെടുന്നത്. അതാണ് പറഞ്ഞത്, ഭക്തന്മാരെ മുന്നിൽ ഭഗവാൻ ഏത് സമയത്തുണ്ടാവും, ഭക്തന്മാരല്ലാത്തവരുടെ മുന്നിൽ ഭഗവാൻ ഉണ്ടാവുകയില്ല. 2 കാര്യം ക്ലിയർ കട്ട് പറഞ്ഞു തരാണ്. സകല ശക്തികളുടെയും നിയന്താവായതിനാൽ അവിടുന്ന് അതിന്റെ സ്വാധീനത്തിന് വംശവദനാകുന്നില്ല. അതിനാൽ ആ ശക്തിയുടെ ഗുണങ്ങൾ ഒന്നും തന്നെ ബാധിക്കാതെ സ്വന്തം ഇഷ്ടാനുസരണം ആ ഓജസ്സിനെ അവിടത്തേക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയും. ഈ അർത്ഥത്തിൽ അവിടുന്ന് നിർഗുണനാണ്. അപ്പൊ ഭഗവാൻ നിർഗുണൻ എന്ന് പറയുമ്പോ ഗുണം ഇല്ലാത്തവൻ എന്നല്ല അർത്ഥം. നമുക്കറിയാം 3 ഗുണങ്ങളാണ് ഭൗതിക ശക്തിയിലുള്ളത്. ഏതൊക്കെയാണ് 3 ഗുണങ്ങള്? സത്വഗുണം, രജഗുണം, തമോ ഗുണം, അല്ലെ? ഈ 3 ഗുണത്തിന്റെയും അതീതൻ എപ്പോഴും ഭഗവാനായിരിക്കും, അല്ലെ? 3 ഗുണല്ലേ? അപ്പൊ 3 ഗുണത്തിന്റെയും അതീതൻ. ഈ 3 ഗുണങ്ങളും ഭഗവാനെ ബാധിക്കില്ല. ഭഗവാൻ അവതരിക്കുന്ന സമയത്തും ഈ 3 ഗുണങ്ങളും ഭഗവാനെ ബാധിക്കില്ല. അതാണ് ഭഗവാന്റെ രൂപം ആത്മീയ രൂപം. ഭഗവാന്റെ ശരീരവും ആത്മീയം എന്ന് പറയുന്നതിന്റെ കാരണം എന്നാണ് ഈ 3 രൂപവും ഭഗവാനെ ബാധിക്കില്ല എന്നാ പറയുന്നത്, ഈ 3 ഗുണങ്ങളും. അതുകൊണ്ടാണ് ഭഗവാന് നിർഗുണൻ, അല്ലെങ്കിൽ ഗുണമില്ലാത്തതെന്നല്ല അർത്ഥം. ഈ 3 ഗുണങ്ങളുടെയും മുകളിലാണ് ഭഗവാനുള്ളത്. ഒരു കാലത്തും അതാണ് മറ്റേ ബാക്കിയുള്ള ഗുണങ്ങൾ നമുക്കറിയാം. തമോ ഗുണം, രജോ ഗുണം, സത്വഗുണം. ഈ 3 ഗുണങ്ങൾ വേറെയുണ്ട്. ജനറൽ ആയിട്ട് പറഞ്ഞു. സാത്വഗുണത്തിന്റെ അധിപൻ ആരാണ്? പറഞ്ഞു ഇന്നലെ. സാത്വഗുണത്തിന്റെ അധിപൻ ആരാണ്? വിഷ്ണു. രജോ ഗുണന്റെ ബ്രഹ്മാവ്. തമോ ഗുണത്തിന്റെ പരമശിവൻ, അല്ലേ? അപ്പൊ ഞാൻ ചോദിക്കുന്നു, പരമശിവൻ തമോ ഗുണത്തിന്റെ അധിപൻ എന്ന് പറയുമ്പോ പരമശിവൻ തമോ ഗുണത്തിലാണോ? നമ്മള് ഇവിടെയുള്ള തമോ ഗുണത്തിലുള്ള ആളുകൾക്ക് പ്രാപിക്കാൻ എളുപ്പമുള്ളത് പരമശിവനെയാണ് ഭഗവാൻ. അതായത് തമോ ഗുണം ഉള്ള വ്യക്തികളെ നിയന്ത്രിക്കുന്നത് പരമശിവനാണ്. അങ്ങനെയാണ് അതിന്റെ അർത്ഥം പറയേണ്ടത്. അല്ലാണ്ട് പരമശിവൻ തമോ ഗുണത്തിലുള്ള വ്യക്തിയല്ല. അത് നിയന്ത്രിക്കുന്ന അതിന്റെ അധിപൻ, അല്ലെങ്കിൽ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് ഒക്കെ എന്താണ്? പരമശിവനാണ്. അതാണ്. പക്ഷെ എന്താണ്? ഭഗവാൻ എന്ന് പറയുമ്പോ ഈ 3 ഗുണങ്ങളിൽ അപ്പുറത്താണ്. അതാണ് വിഷ്ണുവല്ല. അതാണ് വിഷ്ണുവല്ല. നിർഗുണം എന്ന് പറയുമ്പോ വിഷ്ണുവല്ല, ബ്രഹ്മാവല്ല, ശിവനല്ല. അതിന്റെ മുകളിലാണ് ഭഗവാന്റെ സ്ഥാനം. അതാണ് ഭഗവാൻ ഇവിടെ
നിർഗുണൻ എന്ന് പറയുന്നത്. ഒരു കാലത്ത് അവിടുന്ന് അരൂപനല്ല, അവിടുത്തെ അമൂർത്തമായ ഭാവ ബ്രഹ്മജ്യോതി സൂര്യൻ രശ്മികൾ സൂര്യദേവന്റെ പരിവേഷം എന്ന പോലെ അവിടുത്തെ പ്രഭാവ പരിവേഷമാണ്. കാരണം ഭഗവാന് രൂപമുണ്ട്. അത് നമ്മൾ 15-ാം ഇതിൽ തന്നെ ഈശാവാസ്യോപനിഷത്തിൽ 15-ാം മന്ത്രത്തിൽ ക്ലിയർ ആയിട്ട് നമുക്ക് പറഞ്ഞു തരും. ആ രൂപം കാണാൻ വേണ്ടി, ഭഗവാന്റെ ആ രൂപം കാണാൻ വേണ്ടി ബ്രഹ്മജ്യോതി മാറ്റിത്തരണമെന്ന് ഭക്തൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പൊ എന്താണ്? ഭഗവാന് രൂപമുണ്ട്. ഭഗവാന് ചുറ്റുമുള്ള ബ്രഹ്മവലയം, അതിന് ഉദാഹരണം പറയാണ് സൂര്യന്റെ രശ്മി അല്ലെ, സൂര്യരശ്മി ഉണ്ട്. അപ്പൊ സൂര്യനെ നോക്കുമ്പോ സൂര്യരശ്മിയാണ് അത് കാണുന്നത് അല്ലെ. അപ്പൊ അതിൻ്റെ ഉള്ളിൽ എന്താണ്? സൂര്യൻ ഉണ്ട്. എന്നിട്ട് പറഞ്ഞ പോലെ ഈ പ്രഭാവലയത്തില് ആ ബ്രഹ്മജ്യോതിയില് ഭഗവാൻ ഉണ്ട് എന്ന് പറയാം. പ്രഭു സകലതിനും അധിവസിക്കുന്നു. തന്റെ വൈവിധ്യമാർന്ന ശക്തി കൊണ്ട് സകലതും സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ഭഗവാന്റെ വീണ്ടും വൈരുദ്ധ്യമായിട്ടുള്ള ശക്തി വിശേഷങ്ങൾ പറയണം. ഭഗവാൻ എല്ലാവരിലുണ്ട്. ആ ഭഗവാൻ തന്നെയാണ് എല്ലാതും സൃഷ്ടിക്കുന്നത്. ഭഗവാൻ നമ്മളെ സൃഷ്ടിച്ച്, അതായത് നമ്മളെ ശരീരം നിർമ്മിച്ചു, അതായത് വരുന്നത് ഭൗതിക ലോകം, ഭൗതിക ശക്തിയിൽ നിന്നൊക്കെ വന്ന് ഭൗതിക പ്രകൃതിയിലാണ് നമ്മളെ ശരീരം സൃഷ്ടിച്ചത് അല്ലെ, പഞ്ചഭൂതം കൊണ്ട് സൃഷ്ടിച്ചു. എന്നിട്ട് എന്താണ്? വീണ്ടും എന്താണ്? അതിൻ്റെ ഉള്ളിൽ നിലനിൽക്കുകയും ചെയ്യുന്നു. സൃഷ്ടിയും ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഉള്ളിൽ ഭഗവാൻ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതാണ് പറഞ്ഞത്, പ്രഭു സകലതിൽ അധിവസിക്കുന്നു. ഒന്നിലും എല്ലാത്തിലും, തൂണിലും തുരുമ്പിലും കല്ലിലും മുള്ളിലും ഒക്കെ ഭഗവാനുണ്ട്. പിന്നെന്താണ്? സകലതും ഈ കല്ലും മുള്ളും സൃഷ്ടിക്കുന്ന ഭഗവാൻ തന്നെ, അതിലുള്ളിൽ നിൽക്കുന്നതും ഭഗവാൻ തന്നെയാണ്. അതാ പറയുന്നത്. അവിടുത്തെ അചിന്ത്യമായ ശക്തി കൊണ്ട് തന്റെ ആത്മാർത്ഥ ഭക്തർക്ക് വേണ്ടി ഏത് സമയത്തും പ്രത്യക്ഷപ്പെടുന്നു. ഭഗവാന്റെ ശക്തി വിശേഷങ്ങൾ വീണ്ടും പറയാണ്. ഭക്തനാവുമ്പോൾ ആ ഭക്തന് വേണ്ടി ഏത് സമയത്തും ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടിരിക്കും. നരസിംഹ ഭഗവാൻ നാസ്തികനായ രാജാവിന്റെ ആജ്ഞപ്രകാരമല്ല, ഭക്തനായ പ്രഹ്ലാദന്റെ ആഗ്രഹപ്രകാരമാണ് സ്തംഭത്തിൽ നിന്ന് പ്രത്യക്ഷമായത്. വീണ്ടും അതിന്റെ ഉദാഹരണ സഹിതം പറഞ്ഞു തരുന്നതാണ്. കാരണം എന്താണ്? പ്രഹ്ലാദന്റെ ആഗ്രഹപ്രകാരമാണ് ശരിക്കും ഭഗവാൻ സ്തംഭത്തിൽ നിന്ന് അല്ലെ, തൂണിൽ നിന്ന് വന്നത്. അല്ലാതെ നാസ്തികൻ ഹിരണ്യാക്ഷിപു ചോദിക്കുന്നുണ്ട്, ഈ തൂണിൽ നിന്നാണ് വരുന്നതൊക്കെ ചോദിക്കുന്നുണ്ട് അല്ലെ. അപ്പൊ ഹിരണ്യകശിപനെ കാണിക്കാൻ വേണ്ടിയിട്ടല്ല ഭഗവാൻ വന്നത്. ഏത്? ഭക്തൻ പറഞ്ഞത് സത്യമാവണം. ഭക്തൻ സത്യമേ പറയൂ, ഭക്തൻ പറഞ്ഞത് സത്യമാവുകയും ചെയ്യും അല്ലെ. അപ്പൊ ആ അവസ്ഥയാണ്. അപ്പൊ പ്രഹ്ലാദ് മഹാരാജ് പറയണ് ഈ തൂണിൽ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭഗവാനാണ് അത് കാണിച്ചു കൊടുക്കുന്നത്. അതാണ് ഭക്തന്റെ ആഗ്രഹപ്രകാരമാണ് ഭഗവാൻ ആ തൂണിൽ നിന്ന് വന്നതെന്ന് പറയുന്നത്. ഒരു നാസ്തികന് പ്രഭുവിനോട് പ്രത്യക്ഷമാകാൻ ആജ്ഞാപിക്കാൻ കഴിയില്ല. കാരണം അതായത് നാസ്തികന്റെ മുന്നിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെടില്ല. ഭഗവാന് നാസ്തികന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് ഒന്നും നേടാനില്ല, അതിന്റെ ആവശ്യമില്ല. തന്റെ ഭക്തനോട് കാരുണ്യം കാട്ടാൻ പ്രഭു എവിടെയും ഏത് സമയത്തും പ്രത്യക്ഷപ്പെടും. കാരണം എന്താണ്? ഭക്തന് വേണ്ടി എന്തും ചെയ്യും. ഭക്തന്റെ ആജ്ഞയ്ക്ക് വേണ്ടി എപ്പോഴും നിൽക്കുകയാണ് ഭഗവാൻ. അതാണ് ഭക്തനെ പറ്റി പറയുമ്പോ ഭഗവാൻ പറഞ്ഞത്, ഭക്തന്റെ ഉള്ളിലാണ് ഞാൻ നിൽക്കുന്നത് എന്ന് പറഞ്ഞത്. ഭക്തന്റെ ഹൃദയത്തിലാണ് ഭഗവാൻ ഉള്ളത്. അതാണ് നമ്മൾ ഭക്തന്മാരെ നമ്മൾ പറയല്ലേ, ഭക്തന്റെ ദാസാന് ദാസൻ എന്ന് പറഞ്ഞത് ഭക്തനെ സേവിക്കാനും നമ്മൾ പറയാം ജനറൽ ആയിട്ട് പറയുമ്പോ. അതാണ് ഭക്തരുടെ ഉള്ളിലാണ് ഭഗവാൻ എന്ന് പറയുന്നത്. ഭഗവത്ഗീതയിൽ 4:8 പറയുന്നു, നാസ്തികരെ നശിപ്പിക്കുന്നതിനും സാധുക്കളെ സംരക്ഷിക്കുന്നതിനുമായി ഭഗവാൻ അവതാരം ചെയ്യുന്നതാണ്. അത് പരിത്രാണായ സാധുവിന് വിനാശായ ചതുഷ്കൃത എന്നുള്ള ആ മന്ത്രം അല്ലെ. അപ്പൊ അതാണ് അതിൽ ഫസ്റ്റ് പറയുന്നത് എന്താണ്? സാധുക്കളെ രക്ഷിക്കുക, പിന്നെയാണ് അതിനെ നശിപ്പിക്കുക. അതാണ് പറയുന്നത്. ആദ്യം രക്ഷിക്കാനാണ് ഭഗവാൻ വരുന്നത്, അത് കഴിഞ്ഞിട്ടാണ് ശിക്ഷിക്കാൻ വരുന്നത്. ആദ്യം പുരുഷനായ ഗോവിന്ദൻ ഭാഗ്യാവിഷ്കാരമായി സകലതിലും സ്ഥിതി ചെയ്യുന്നുവെന്ന് ബ്രഹ്മസംഹിതയിൽ പറയുന്നു. അവിടുന്ന് പ്രപഞ്ചത്തിൽ ഓരോ അണുവിലും പ്രവേശിക്കുന്നു. വീണ്ടും അതേപോലെ തന്നെ പറയാണ്, ബ്രഹ്മസംഹിതയിലും ഇത് പറഞ്ഞു തരുന്നുണ്ട്. കാരണം ഭഗവാൻ ഓരോ എന്ന് പറഞ്ഞ ഗോവിന്ദ സകലത്തിൽ എല്ലാത്തിലും സകല ആവിഷ്കാരങ്ങളിലും ഭഗവാനുണ്ട്. എല്ലാത്തിലും ഭഗവാനെ നമുക്ക് കാണാൻ കഴിയും. അവിടുന്ന് എല്ലാ പ്രപഞ്ചത്തിലും ഓരോ അണുവിലും ആ ശക്തിയുണ്ട് എന്നാ പറയുന്നത്. അന്തര്യാമിയായി എല്ലായിടത്തും സാക്ഷിയായി ഉള്ളിൽ സ്ഥിതി ചെയ്യുകയും നമ്മുടെ കർമ്മങ്ങൾ പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. നമുക്കറിയാം നമ്മുടെ ഹൃദയത്തിൽ ജീവാത്മാവുണ്ട്, പരമാത്മാവുണ്ടെന്നറിയാം. അപ്പൊ പരമാത്മാ രൂപേണ
നമ്മുടെ എല്ലാ കർമ്മങ്ങളും നിരീക്ഷിക്കുകയും അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നത് ആരാണ്? പരമാത്മാവ് രൂപേണ ഭഗവാനാണ്. കർമ്മസാക്ഷിയാൽ പ്രവർത്തിച്ച് കർമ്മഫലം എല്ലാ കാലത്തും നൽകുന്നു. അപ്പൊ നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മത്തിനും സാക്ഷിയായിട്ട് നിൽക്കുന്നത് എന്താണ്? നമ്മുടെ പരമാത്മാവാണ് എന്ന് പറഞ്ഞു തരാണ്. ഈശ്വരനല്ലാതെ അകത്തും പുറത്തും യാതൊന്നുമില്ല. ഇവിടെയാണ് ആ ബ്രഹ്മം വരുന്നത്. ഈശ്വരനല്ലാതെ നമ്മൾ ചുറ്റുപാടുള്ള എല്ലാതും ഈശ്വരനാവും മാറുന്നുണ്ട്. അതാണ് എന്റെ പ്രതി. ഈശ്വരനല്ലാതെ അകത്തും പുറത്തും യാതൊന്നുമില്ല. അപ്പൊ നമ്മ കാണുന്നതൊന്നും കാണാത്തതായിട്ട് എന്തൊക്കെയുണ്ട് അതല്ലാതെ ഈശ്വരനാവുന്നു. അതിന് ഈശ്വരവാസുബനിഷത്ത് എല്ലാതും ഈശ്വരനായിട്ട് മാറാണ്. കാരണം എല്ലാത്തിന്റെ ഉള്ളിൽ ഭഗവാനുണ്ട്, സൃഷ്ടിച്ചതും ഭഗവാന്. അപ്പൊ എല്ലാതും ഈശ്വര ലെവലിൽ വരണം. അതാണ് നമ്മള് ചുരുക്കി പറഞ്ഞത് എല്ലാതും ബ്രഹ്മം. ബ്രഹ്മം എന്ന് പറയുമ്പോ നമ്മ കാണാത്തതും കാണുന്നതും ആത്മീയവും അല്ലെങ്കിൽ എന്തൊരു ഭൗതികവും എല്ലാത്തിനും ഒന്നിച്ച് നമുക്ക് ബ്രഹ്മം എന്ന് പറയാം. ഇത് തന്നെ നമുക്ക് ഒന്നും കൂടെ പറയുമ്പോ നമ്മുടെ ആത്മാവിനെ ബ്രഹ്മം എന്ന് പറയാം, പരമാത്മാവിനെ ബ്രഹ്മം എന്ന് പറയാം. ഇങ്ങനെയൊക്കെ നമുക്ക് പറയാം. എവിടെയും ഈശ്വര സാന്നിധ്യമുണ്ട് എന്ന് തന്നെയാണ് പറഞ്ഞു വരുന്നത്. ഇത്തരം നാനാതരം ശക്തികൾ ഏകത്വം കാണും. ഇത് പലതും ഒന്നാണെങ്കിലും അതിൽ നമുക്ക് ഏകത്വം കാണും. അതായത് ഒന്നിൽ നിന്നാണ് ഇതെല്ലാം തുടങ്ങിയിട്ടുള്ളത്. ഇത് ഒന്നിലേക്ക് തന്നെയാണ് ലയിക്കുന്നത്. ഇതാണ് ഇതിന്റെ കണക്ഷൻ. അതാണ് പറഞ്ഞ ഏകത്വം കാണാം. ഏകാത്മത ഉണ്ടെങ്കിലും തന്റെ വിഭിന്ന അംശങ്ങളായ ജീവാത്മാക്ക പരിമിതമായി ആസ്വദിക്കുന്നു. എല്ലാ ആനന്ദവും അവിടുന്ന് തന്റെ വ്യക്തിഗത രൂപത്തിൽ അപരിമിതമായി ആസ്വദിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ ഒന്നാണെങ്കിലും ഭഗവാൻ എന്താണ്? ഭഗവാന്റെ ഭിന്നാംശങ്ങളായ ജീവാത്മാക്കൾക്ക് നമുക്ക് ആസ്വദിക്കാനുള്ള കഴിവ് ഭഗവാൻ തന്നിട്ടുണ്ട്. പക്ഷെ എന്താണ്? അത് പരിമിതമാണ്. പക്ഷെ ഭഗവാനോ അപരിമിതമാണ്. ഭഗവാന്റെ ആനന്ദം അത് അപരിമിതമാണ്. ഭഗവാൻ ഭോക്താവാണ്, എല്ലാതും എൻജോയ് ചെയ്യുന്നവനാണ്. അപ്പൊ ഭഗവാന്റെ ആനന്ദം നമുക്ക് കിട്ടില്ല. നമ്മൾ എന്താണ്? ഭഗവാനെ ആനന്ദിപ്പിക്കുക എന്നതാണ് ഒരു ജീവാത്മാവിന്റെ ലക്ഷ്യം. ഭഗവാൻ ആനന്ദിക്കുമ്പോൾ നമ്മൾ ആനന്ദിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് പറഞ്ഞു വരുന്നത്. കാരണം ആ അപരിമിതമായിട്ടുള്ള ആനന്ദമാണ് ഭഗവാനിലുള്ളത്. നമുക്ക് പരിമിതമായിട്ടുള്ള ആനന്ദമാണ് നമുക്കുള്ളതെന്ന് പറഞ്ഞു. കാരണം ഒരിക്കലും കടലത്തിന്റെ വെള്ളത്തിന്റെ തുള്ളിയെ നമുക്ക് ഉപമിക്കാൻ കഴിയില്ല. ഭഗവാൻ കടലിന്റെ ശക്തി അതിനോട് കടലിലൊരു വെള്ളത്തുള്ളിയെ ഉപമിക്കാൻ പറ്റില്ല. അപ്പൊ ഒരു വെള്ളത്തുള്ളി മാത്രമാണ് ജീവാത്മാവ് എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് കുറെ ലിമിറ്റേഷൻസ് ഉണ്ട് അല്ലേ? അപ്പൊ അത് കാരണം കൊണ്ടാണ് സർവേശ്വരൻ ചലിക്കുന്നു, ചലിക്കാതിരിക്കുകയും ചെയ്യുന്നു. അവിടുന്ന് വളരെ വിദൂരസ്ഥനാണെങ്കിലും സമീപസ്ഥനാണ്. അവിടുന്ന് സകലതിന്റെ അകത്തും പുറത്തും സ്ഥിതി ചെയ്യും. ഇതൊന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത കാരണം നമുക്ക് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഗ്രഹിക്കാനുള്ള ശക്തിയും ബുദ്ധിശക്തിയും മാത്രമേ ഉള്ളൂ. കാരണം നമ്മൾ സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മളിപ്പോഴത്തുള്ള ബാക്ടീരിയകൾ, ജീവജാലവും അവർക്ക് നമ്മളെ പോലെയുള്ള ശക്തിയും ബുദ്ധികളും ഒന്നുമില്ല. അവർ ഗ്രഹിക്കാനുള്ള പലർക്കും പല ലെവലാണ് എന്നത് പറഞ്ഞ പോലെ നമ്മളെ വെച്ച് നോക്കുമ്പോൾ ഭഗവാന്റെ ശക്തി ഇമേജ് ചെയ്യാൻ പറ്റാത്തതാണ്. ചിന്താശക്തി ഇമേജ് ചെയ്യാൻ പറ്റണം. എല്ലാവരും അറിയാം 6 ശക്തികളുടെ പരിപൂർണതയാണ് ഭഗവാൻ അല്ലെ? സൗന്ദര്യത്തിലായാലും ശക്തിയിലാണെങ്കിലും എല്ലാത്തിലും ഭഗവാൻ പരിപൂർണതയാണ്. ആ ഭഗവാനെ നമ്മളെ ചെറിയ ബുദ്ധിശക്തി വെച്ചിട്ട് ഗ്രഹിക്കാൻ തന്നെ പറ്റില്ല. ഭഗവാന്റെ ലോകം തന്നെ നമുക്ക് മനസ്സിലാവില്ല. നമ്മുടെ ലോകത്തിലെ നമ്മുടെ ഭൂമി തന്നെ നമുക്ക് മനസ്സിലായിട്ടില്ല. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പൊ അത് കഴിഞ്ഞിട്ട് വേണം നമ്മളെ സൗരയുദ്ധം അല്ലെ, മിൽക്കി വേ, ഇതൊക്കെ തന്നെ ഇപ്പൊ പിടികിട്ടാത്ത അവസ്ഥയിലേക്ക് പോയിക്കൊണ്ട് ഇത് നോക്കും തോറും കോംപ്ലിക്കേഷൻ കൂടിക്കൊണ്ടിരിക്കുകയാണ്. സയൻസ് എന്തോരം പഠിക്കണ് അതിനോട് ഇത് മനസ്സിലാവുക, ഇത് ഒരു കേസ് കഴിഞ്ഞ് അടുത്ത കേസിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അത് കാരണം കൊണ്ട് പറഞ്ഞത് ഇത് ലിമിറ്റ്ലെസ് ആണ്. കാരണം നമുക്ക് ഗ്രഹിക്കാനുള്ള ശക്തി അത്രയേ ഉള്ളൂ. അതാണ് വൈരുദ്ധ്യാണ് ശരിക്കും ഭഗവാൻ ഈ മന്ത്രത്തിൽ പറഞ്ഞു തരുന്നത്. ഭഗവാന്റെ വൈരുദ്ധ്യാണ്. ഹരേകൃഷ്ണ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ട് ഹരേകൃഷ്ണ? ക്ലാസ് വരുന്നു തുടങ്ങിയൊന്നും അറിയില്ല. ഇല്ല, ഓക്കെ. ഹരേകൃഷ്ണ അത്രയും പറയുന്ന ക്ലാസ്സിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്ന് പറഞ്ഞതിൽ ക്ലിയർ അല്ലേ? ശാന്തദേവ് മാതാജി, ഹരേകൃഷ്ണ മാതാജിന് എന്തെങ്കിലുമൊക്കെ ചോദിക്കാറുണ്ട്? ശരി, അപ്പൊ ഒന്ന് കേൾക്കാം. അപ്പൊ നാളെ കാണാം നമുക്ക്. വഞ്ചകൽപത രൂപ കൃപാസന്ദേവ പതിനാം പാവനേഭ്യ വൈഷ്ണവേഭ്യ നമോന്നും അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് ഉപാധിക്ക് ഗുരുദേവ്. ഹരേകൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.